രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ഹരേ ശം ഹരേ രാം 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 കൃഷ്ണ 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 ഹരേ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരുവേ നമഃ. ശ്രീ ചൈതന്യ മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപ കഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാന്യുതം ത്വം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീ രാധാകൃഷ്ണ പാദാൻ സഹഗണ ലളിതാ ശ്രീ വിശാഖാന്വിതാംശ്ച. ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗി ശ്രീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യൈവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമാം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ എല്ലാവർക്കും ഈശോപനിഷത്ത് ലെവൽ 3 ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ 11ാമത്തെ മന്ത്രത്തിലേക്ക് കടക്കും. ഹരേ കൃഷ്ണ. 11ാമത്തെ മന്ത്രം. ഈശോപനിഷത്തില് മൊത്തം എത്ര മന്ത്രങ്ങളാണുള്ളത്? 18 മന്ത്രങ്ങളും പിന്നെ ആദ്യത്തെ ഒരു ധ്യാനമന്ത്രം. ഓക്കെ. ഹരേ കൃഷ്ണ. ഇപ്പൊ നമ്മള് 11ാമത്തെ മന്ത്രം. കഴിഞ്ഞ 2 ശ്ലോകങ്ങൾ മന്ത്രങ്ങൾ 9ഉം 10ഉം വിദ്യ അവിദ്യയെ കുറിച്ച് പറഞ്ഞു. 9ാമത്തെ മന്ത്രത്തില് നമ്മൾ എന്താണ് കണ്ടത്? 9ാമത്തെ മന്ത്രത്തില് വിദ്യയും അവിദ്യയും നമ്മളെ അന്ധകാരത്തിലേക്ക് കൊണ്ടുപോകുന്നു എന്ന് പറഞ്ഞു. അപ്പൊ അവിടെ പറഞ്ഞ വിദ്യയും അവിദ്യ എന്താണ്? അവിദ്യ എന്ന് പറഞ്ഞാൽ ഭൗതികമായിട്ടുള്ള ജ്ഞാനം, വിദ്യ എന്ന് പറയുമ്പോൾ തെറ്റായിട്ടുള്ള ആത്മീയ ജ്ഞാനവും കൂടാതെ കൂടുതൽ ഭൗതികമായിട്ടുള്ള ജ്ഞാനമാണ് എല്ലാം. ഭൗതികമായിട്ട് അമിതമായിട്ടുള്ള ജ്ഞാനം നേടുന്നതാണ് എല്ലാ ജ്ഞാനത്തിന്റെ അവസാനം എന്ന് തെറ്റിദ്ധരിക്കുന്ന ആൾക്കാർ. ഇവർ രണ്ടുപേരും അന്ധകാരത്തിലേക്ക് പോകുന്നു. ഇനി കഴിഞ്ഞ 10ാമത്തെ ശ്ലോകത്തിൽ മന്ത്രത്തിൽ നമ്മൾ കണ്ടു വിദ്യയും അവിദ്യയും രണ്ടിനും വ്യത്യസ്ത ഫലങ്ങളാണ് കിട്ടുന്നത്. വിദ്യ ലഭിക്കുന്നവൻ, അവിടെ പറയുന്ന വിദ്യ യഥാർത്ഥ ആത്മീയ ജ്ഞാനമാണ് വിദ്യ. അവിടെ നമ്മൾ 18 ജ്ഞാനം എന്ന് പറയുന്ന 18 കാര്യങ്ങൾ കണ്ടു. ആ 18 കാര്യങ്ങൾ അല്ലാത്തത് ബാക്കിയെല്ലാം അജ്ഞാനമാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ഭൗതികമായിട്ടുള്ളതെല്ലാം അജ്ഞാനമാണ്, അത് അവിദ്യയാണ്. ഈ 18 കാര്യങ്ങൾ അല്ലാത്തതെല്ലാം നമ്മൾ സ്വരൂപിക്കുകയാണ്, നമ്മൾ അത് വളർത്തിയെടുക്കുകയാണ്, അതാണ് നമ്മൾ പഠിക്കുന്നതെങ്കിൽ അതെല്ലാം അവിദ്യയാണ് എന്ന് കണ്ടു. ഇനി ഈ 11ാമത്തെ മന്ത്രത്തിലും വിദ്യ അവിദ്യ പറയുന്നുണ്ട്. അത് നമുക്ക് നോക്കാം. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്. അപ്പൊ 9ാമത്തെ മന്ത്രം കണ്ടു. 2 തരം ആളുകളുടെ ചർച്ച ചെയ്യുന്നു. ഭൗതിക പാണ്ഡിത്യത്തെ പിന്തുടരുന്നവരും അതാണ് എല്ലാ അറിവിന്റെ അവസാനം എന്ന് കരുതുന്നവർ, പിന്നെ ആധ്യാത്മികമായി തെറ്റായിട്ടുള്ള ആധ്യാത്മിക ജ്ഞാനമുള്ളവർ, സ്യൂഡോ റിലിജിയനിസ്റ്റ് എന്ന് പറയും. അപ്പൊ ഈ 2 തരത്തിലുള്ള ആളുകളും
ഉടമസ്ഥാവകാശത്തെ അവഗണിക്കുകയാണ്. ഭൗതികവാദികളും അവഗണിക്കുന്നു. അങ്ങനെ അവർ അന്ധകാരത്തിലേക്ക് പതിക്കുന്നു. അജ്ഞതയും തെറ്റായ അറിവും വളർത്തുന്നതിന്റെ ഫലങ്ങളാണ് ഇവിടെ വിവരിച്ചത്. ഈ 10ാമത്തെ മന്ത്രത്തിൽ എന്താണ്? ഈ രണ്ടു പേർക്കും വ്യത്യസ്ത ഫലങ്ങൾ നൽകുന്നു. യഥാർത്ഥ അറിവ് മിഥ്യയായ അറിവും തമ്മിലുള്ള വിവേചനമാണ് ഇവിടെ പറഞ്ഞത്. പിന്നെ ഈ അറിവ് ആരിൽ നിന്ന് സ്വീകരിക്കണം? ധീരനിൽ നിന്ന് നമ്മൾ മാർഗനിർദ്ദേശങ്ങൾ സ്വീകരിച്ച് നമ്മൾ ഈ അജ്ഞാനത്തെ സ്വീകരിക്കണമെന്ന് പറയുന്നു. ഇനി 11ാമത്തെ മന്ത്രത്തിൽ പറയുന്നത് ഭൗതിക ശക്തിയെ മറികടന്ന് മരണമില്ലായ്മ കൈവരിക്കുന്നതിന് ഭൗതികവും ആത്മീയവുമായ അറിവിന്റെ ആപേക്ഷിക സ്ഥാനങ്ങൾ എങ്ങനെ അറിയണമെന്ന് വിവരിക്കുന്നു. അപ്പൊ 11ാമത്തെ മന്ത്രത്തിൽ പറയുന്നത് വിദ്യയും വേണം അവിദ്യയും വേണം, രണ്ടും വേണം എന്നാണ് പറയുന്നത്. അപ്പൊ നമുക്ക് ആകെ കൺഫ്യൂഷൻ ആവും. കുറച്ചു മുമ്പല്ലേ പറഞ്ഞത് അവിദ്യ നമ്മളെ അന്ധകാരത്തിലേക്കാണ് കൊണ്ടുപോകുന്നത്, പിന്നെന്തിനാണ് അവിദ്യ നമ്മൾ വേണം എന്ന് പറയുന്നത്? പക്ഷെ 11ാമത്തെ മന്ത്രത്തിൽ പറയുന്നു വിദ്യയും അവിദ്യയും വേണം. അങ്ങനാണെങ്കിലേ നമുക്ക് ഈ ഭൗതികമായിട്ടുള്ള ജനന മരണ ചക്രത്തിൽ നിന്ന് രക്ഷപ്പെട്ട് ശാശ്വതമായിട്ടുള്ള അതീന്ദ്രിയ ഭാവത്തിലേക്ക് ഉയരാൻ സാധിക്കൂ എന്ന് 11ാമത്തെ മന്ത്രത്തിൽ പറയുന്നു. അപ്പൊ ആകെ ഒരു കൺഫ്യൂഷൻ വരും. അപ്പൊ നമുക്ക് ഈ മന്ത്രം ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് നോക്കുമ്പോൾ മനസ്സിലാവും എന്തുകൊണ്ടാണ് അവിദ്യയും നമുക്ക് ആവശ്യമാണ് എന്ന് പറയുന്നത്. അപ്പൊ ഈ ശ്ലോകം നോക്കാം. വിദ്യാം ച യസ് തദ്വേദോഭയം സഹ അവിദ്യയാ മൃത്യും തീർത്വാ വിദ്യയാമൃതമശ്നുതേ. വിദ്യാം ച യസ് തദ്വേദോഭയം സഹ അവിദ്യയാ മൃത്യും തീർത്വാ വിദ്യയാമൃതമശ്നുതേ. അജ്ഞാനത്തിന്റെയും ജ്ഞാനത്തിന്റെയും പ്രക്രിയകൾ ഒരേ സമയം അറിയുന്നവന് മാത്രമേ ജനന മരണ ചക്രത്തെ അതിക്രമിച്ച് അമൃതത്വം, അതായത് മരണമില്ലാത്ത അവസ്ഥയിലേക്ക് ആസ്വദിക്കാനാവൂ. അപ്പൊ ഇവിടെ പറയുന്നത് വിദ്യയും വേണം അവിദ്യയും വേണം, ഈ രണ്ട് കാര്യങ്ങളും അറിയണം എന്ന് പറയുന്നു. അപ്പൊ അത് എന്തുകൊണ്ടാണ് നമ്മൾ അവിദ്യ വേണം എന്ന് പറയുന്നത്? കാരണം നേരത്തെ എന്താണ് 9ാമത്തെ മന്ത്രത്തിൽ എന്താ പറഞ്ഞത്? അവിദ്യ സ്വീകരിക്കുന്നവൻ അന്ധകാരത്തിലേക്ക് പോകും. പക്ഷെ അവിദ്യ നമുക്ക് ഇവിടെ ഈ മന്ത്രത്തിൽ പറയുന്നു അവിദ്യയും കൂടെ വേണം, വിദ്യ മാത്രം പോരാ അവിദ്യയും വേണം എന്ന് പറയുന്നു. അപ്പൊ ഇത് നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മളൊരു ബാലൻസ് ചെയ്ത് കൊണ്ടുപോകണം. ആധ്യാത്മികമായിട്ടുള്ള ജീവിതം ഭൗതിക ജീവിതവും കൂടെ ചേർത്ത് ബാലൻസ് ചെയ്ത് എല്ലാം നിയന്ത്രിതമായിട്ട് കൊണ്ടുപോകണം. കാരണം നമുക്ക് സാധന ചെയ്യണം എന്ന് പറഞ്ഞാൽ നമ്മൾ സാധന ചെയ്യുന്നത് എന്തുകൊണ്ടാണ്? നമ്മൾ ഈ ശരീരം കൊണ്ടാണ്. അപ്പൊ നമ്മളുടെ ശരീരത്തെ ആദ്യം നോക്കണം. ശരീരത്തിന് ആരോഗ്യമുണ്ടെങ്കിലേ നമുക്ക് ഈ സാധന എല്ലാം ചെയ്യാൻ പറ്റൂ. നമുക്ക് മന്ത്രം ജപിക്കാനൊക്കെ പറ്റണമെന്നുണ്ടെങ്കിൽ നമുക്ക് ശക്തി വേണം, നമുക്ക് ഉപവാസമൊക്കെ എടുക്കാനായിട്ട് ആരോഗ്യം വേണം. അപ്പൊ ആ ശരീരം നോക്കിയാലേ നമുക്ക് ഭക്തിയിലേക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. കൂടാതെ ഒരു ഗൃഹസ്ഥനെ എടുക്കാം. ആ ഗൃഹസ്ഥന് പൂർണ്ണമായിട്ട് ആധ്യാത്മിക ജ്ഞാനം മാത്രം മതി, ഭൗതിക ജ്ഞാനം വേണ്ട എന്ന് ചിന്തിച്ചാൽ ജീവിക്കാൻ കഴിയില്ല, അല്ലെ? നമുക്ക് വീട്ടിലെ കാര്യങ്ങൾ, നമ്മുടെ കുടുംബത്തെ നോക്കണം, കുടുംബത്തിനെ നിലനിർത്തണം. അതിന് നമുക്ക് സാമ്പത്തികം വേണം. സാമ്പത്തികം വേണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? നമുക്ക് ജോലി വേണം. ജോലി വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ജോലി കിട്ടാനുള്ള പഠിപ്പ് വേണം. പഠിപ്പ് വേണം എന്ന് പറഞ്ഞാൽ നമ്മൾ എന്തായാലും ഈ അവിദ്യ നമ്മൾ പഠിക്കണം. പക്ഷെ നമ്മളുടെ മനോഭാവം എന്തായിരിക്കണം? എനിക്ക് എൻ്റെ കുടുംബത്തിനും ആധ്യാത്മികമായിട്ട് മുന്നോട്ട് പോകണമെങ്കിൽ സാമ്പത്തികമായിട്ട് നമ്മളൊന്ന് സ്റ്റേബിൾ ആവണം. അപ്പൊ അതിനു വേണ്ടി ഞാൻ ഈ അവിദ്യ പഠിച്ച് അതിന് കുടുംബം നിലനിർത്താൻ വേണ്ടി ജോലി ചെയ്ത് കൃഷ്ണാവബോധത്തിന് വേണ്ടി ഉപയോഗിക്കുന്നു. അപ്പൊ ഇതാണ് അവിദ്യയും ഉണ്ടായാലേ വിദ്യയും ജ്ഞാനവും അജ്ഞാനവും ഒരേ സമയം അറിയണം. അപ്പൊ അത് നിയന്ത്രിതമായിട്ട് നമ്മൾ എങ്ങനെയാണ് ജീവിതം മുന്നോട്ട് പോകേണ്ടത്. അപ്പൊ ആധ്യാത്മിക ജീവിതം നമുക്ക് ശരീരം ഇല്ലാതെ ചെയ്യാൻ സാധിക്കില്ല. നമ്മളുടെ ഈ ശരീരത്തെ ഇപ്പോ ഒരു നമുക്ക് ഒരു രസഗുള കാണുമ്പോൾ നമുക്ക് നന്നായിട്ട് നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ട് തോന്നും. നമ്മുടെ നാവിന് നിയന്ത്രിക്കാൻ പറ്റില്ല, നമുക്കത് കഴിക്കണമെന്ന് തോന്നും. ഈ രസഗുള എന്ന് പറയുന്നത് അത് തെറ്റല്ല, അത് നമ്മൾ ഭഗവാന് അർപ്പിക്കാതെ കഴിക്കുമ്പോൾ അത് പാപമാണ്. എന്നാൽ ഈ രസഗുള നമ്മൾ ഭഗവാന് സമർപ്പിച്ച് കഴിക്കുമ്പോഴോ അത് പ്രസാദമായി.
അതുപോലെ നമ്മളൊരു വിഗ്രഹം എടുക്കുമ്പോൾ നമ്മുടെ ഒരു വിഗ്രഹത്തിന് ശരിക്കും ഒരു ഭൗതികമായിട്ടുള്ള ജഡവസ്തു കൊണ്ട് നിർമ്മിച്ചതാണ്. എന്നാൽ നമ്മൾ ഏത് ഭാവത്തിലാണോ അതിനെ സേവിക്കുന്നത്, ആ വിഗ്രഹത്തെ സേവിക്കുന്നത്, അത് ശരിക്കും നമുക്ക് ഒരു അതീന്ദ്രിയമായിട്ടുള്ള ആ മരണമില്ലാത്ത അവസ്ഥയിലേക്ക് എത്തിക്കാൻ നമ്മളുടെ ആ സേവനം ആ ജഡവസ്തുവിന് നമുക്ക് ചെയ്തു തരാൻ പറ്റുന്നു. അപ്പൊ നമ്മളുടെ ഭാവം അനുസരിച്ച് അതിന് ജീവൻ വരികയാണ്. ആ ജഡവസ്തു കൊണ്ടാണ് നിർമ്മിച്ചതെങ്കിലും ആ വിഗ്രഹത്തിന് നമ്മൾ ഏത് ഭാവത്തിലാണ് സേവനം ചെയ്യുന്നത്, ആ ഭാവം അനുസരിച്ച് അത് നമുക്ക് പ്രതികരിക്കുന്നു. അപ്പോൾ ഈ ജഡമായിട്ടുള്ള വസ്തുക്കൾ എല്ലാം പാടെ ഉപേക്ഷിക്കുകയല്ല. അപ്പൊ ഞാൻ ഇതൊന്നും തൊടില്ല, പണം ഞാൻ തൊടുകയില്ല, അങ്ങനെയാണോ? പ്രഭുപാദർ എന്താണ് എല്ലാം ഉപയോഗിച്ചു, പക്ഷെ എല്ലാം ഭഗവത് സേവനത്തിന് വേണ്ടി. പ്രഭുപാദർ എല്ലായിടത്തും യാത്ര ചെയ്തത് എയറോപ്ലെയിനിലും ഷിപ്പിലും ഒക്കെ യാത്ര ചെയ്തു. ഞാൻ ആധ്യാത്മിക ജീവിതം കൈവരിക്കുന്ന വ്യക്തിയാണ്, അതുകൊണ്ട് ഞാൻ ഇതൊന്നും ഉപയോഗിക്കില്ല എന്ന് പറഞ്ഞ് നിന്നോ അദ്ദേഹം? അതെല്ലാം അദ്ദേഹം ഭഗവത് സേവനത്തിന് വേണ്ടി ഉപയോഗിച്ചു. അതുകൊണ്ട് അജ്ഞാനവും ജ്ഞാനവും ഒരേ സമയം അറിയണം. അങ്ങനെയുള്ളവന് മാത്രമേ ജനന മരണ ചക്രത്തെ അതിക്രമിച്ച് അമൃതത്വം ആസ്വദിക്കാൻ സാധിക്കൂ. അപ്പോ നമുക്ക് ആ ഒരു പോയിന്റ് ആയിട്ട് എഴുതുവാണെങ്കിൽ എന്തിനാണ് നമ്മൾ ആ അജ്ഞത അറിയണം എന്ന് പറയുന്നത്? ഒന്നാമത്, നമ്മളുടെ ശരീരം നിലനിർന്നാലേ നമുക്ക് സാധന ചെയ്യാൻ പറ്റും. അപ്പൊ ഒരു സാധകന് ആദ്യം വേണ്ടത് അവന്റെ ശരീരത്തിന് ശക്തി വേണം, ശരീരം നല്ല രീതിയിൽ നോക്കണം. അപ്പൊ അത് ഭൗതികമായിട്ട് ഉള്ള കാര്യങ്ങൾ വെച്ചേ നമുക്ക് നമ്മുടെ ശരീരം തന്നെ ഒരു ജഡവസ്തുവാണ്, അതിൻ്റെ അകത്ത് ആത്മാവ് ഇരിക്കുന്നത് കൊണ്ടാണ് ഈ അവബോധം ഉണ്ടാകുന്നത്. അപ്പൊ ആ ജഡവസ്തുവായിട്ട് കൊണ്ട് നിർമ്മിച്ച ഈ ശരീരത്തെ നമ്മൾ നിലനിർത്തുന്നത് ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾ കൊണ്ടാണ്. അതുകൊണ്ട് നമ്മൾ ശരീരത്തെ നോക്കണം, ആ ജ്ഞാനം വേണം. രണ്ടാമത്തെ കാര്യം, എന്തുകൊണ്ടാണ് നമ്മൾ അവിദ്യ വേണമെന്ന് പറയുന്നത്? നമ്മൾ അവിദ്യ ഇങ്ങനെ പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും വിദ്യ എത്ര വലുതാണ് എന്ന്. ആധ്യാത്മിക ജ്ഞാനം ഈ ഭൗതിക ജ്ഞാനത്തെക്കാൾ എത്ര ഉയർന്നതാണ്. അതിനെ നമുക്ക് പ്രകീർത്തിക്കാൻ കഴിയുന്നത് ഈ അവിദ്യ എന്താണെന്ന് മനസ്സിലാവുമ്പോഴാണ്. മൂന്നാമത്തെ കാര്യം, ശരിയും തെറ്റും തിരിച്ചറിയാൻ സാധിക്കും. ഇപ്പൊ ഭൗതികമായിട്ടുള്ള ഒന്നും അറിയാതെ ജീവിക്കുകയാണെങ്കിൽ ഞാൻ എൻ്റെ കുട്ടിയെ ആധ്യാത്മികമായിട്ട് മാത്രമേ വളർത്തൂ, അവനെ വേറെങ്ങും വിടില്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം അവൻ കഴിയുന്ന ഈ ലോകം ചുറ്റും ഭൗതികവാദികളാണ്. അപ്പൊ അവരുടെ കൂടെ ജീവിക്കുക എന്ന് പറയുമ്പോൾ അവൻ എല്ലാം അറിഞ്ഞിരിക്കണം. അല്ലെങ്കിൽ നമ്മളുടെ ഈ ഋഷിശൃംഗൻ എങ്ങനെയാണ്? സ്ത്രീയെ പോലും കണ്ടിട്ടില്ല, ആ ശരീരം കണ്ടിട്ട് തന്നെ ഇത് ഇങ്ങനൊരു ജീവിയെ ഞാൻ കണ്ടില്ലല്ലോ. അപ്പൊ ഒന്നും അറിയാതെ വളർത്തുകയല്ല നമ്മൾ വേണ്ടത്. അറിഞ്ഞ് ഏതാണ് ശരി ഏതാണ് തെറ്റ് എന്ന് തിരിച്ചറിയുന്ന രീതിയിൽ കുട്ടികളെ നമ്മൾ വളർത്തിയെടുക്കുന്നു. അപ്പൊ അതിന് നമ്മൾ അവിദ്യ അറിഞ്ഞിരിക്കണം. പിന്നെ എന്താണ്, ഈ ജനന മരണ ചക്രത്തിൽ നിന്ന് രക്ഷപ്പെടുത്താൻ ഈ കിട്ടുന്ന അജ്ഞാനം, അവിദ്യ കൊണ്ട് നമ്മളെ സഹായിക്കില്ല എന്ന് നമ്മൾ മനസ്സിലാക്കുക. അതാണ് ഏറ്റവും വലിയ ജ്ഞാനം എന്ന് പറയുന്നത്. ആധ്യാത്മിക ജ്ഞാനം കൊണ്ട് മാത്രമേ നമുക്ക് ജനന മരണ ചക്രത്തിൽ നിന്ന് രക്ഷ തേടാൻ സാധിക്കൂ. അവിദ്യ മാത്രം കൊണ്ട് നമുക്ക് അത് സഹായിക്കില്ല. എന്നാൽ ഈ അവിദ്യ കുറച്ച് ആവശ്യമാണ്. ആ വിദ്യ ഉണ്ടെങ്കിലേ നമ്മളെ ഈ ശരീരത്തെ നിലനിർത്താനും കൂടാതെ നമ്മളുടെ ഗൃഹസ്ഥർക്ക് തന്റെ ജീവിതം മുന്നോട്ട് പോകാനും തന്റെ കുടുംബാംഗങ്ങളെയും എല്ലാരെയും നിലനിർത്താനും ആ വിദ്യയുടെ ആവശ്യമുണ്ട്. കാരണം നമുക്ക് പണം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് സമാധാനമായിട്ട് നമുക്ക് ആധ്യാത്മികതയിൽ പോകണമെങ്കിൽ നമുക്ക് ഓരോ ദിവസവും അന്നന്നത്തെ അന്നത്തിന് വേണ്ടി നമ്മൾ തിരഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ആധ്യാത്മികമായിട്ട് മനസ്സിലാക്കാനോ അതിനുള്ള ഒരു അവബോധം നമുക്ക് കിട്ടില്ല. നമുക്ക് ജീവിതത്തിൽ എപ്പോഴും ടെൻഷൻ ആയിരിക്കും. എന്നാൽ ആ ഒരു കുഴപ്പമില്ലാത്ത ഒരു സാമ്പത്തിക സ്ഥിതിയിൽ നമ്മൾ പോവുകയാണെങ്കിൽ, നമുക്ക് അത്യാഗ്രഹമില്ല, നമ്മളുടെ ആവശ്യങ്ങൾക്ക് ഉള്ള പണം ഉണ്ടെങ്കിൽ നമുക്ക് സമാധാനമായിട്ട് ആധ്യാത്മിക ജീവിതം ചെയ്യാൻ പറ്റും. അപ്പൊ ആ ആവശ്യത്തിനുള്ള സാമ്പത്തികം എവിടുന്ന് കിട്ടും? നമുക്ക് അവിദ്യ എടുത്താൽ മാത്രമേ അവിടെ നമുക്ക് നിലനിൽക്കാൻ പറ്റൂ. അതുകൊണ്ടാണ് രണ്ടും ബാലൻസ് ചെയ്ത് കൊണ്ടുപോകണം. അങ്ങനെ ബാലൻസ് ചെയ്ത് പോയാലേ നമുക്ക് ജനന മരണ ചക്രത്തിൽ നിന്ന് രക്ഷ നേടാൻ സാധിക്കും. ഒരു ശ്ലോകം ഉണ്ടല്ലോ,
ഈ 6-ാമത്തെ അധ്യായത്തില് നമ്മൾ നമ്മുടെ ശരീരത്തെ തന്നെ നിയന്ത്രിച്ചു കൊണ്ടുപോവാ. യുക്താഹാര വിഹാരസ്യ യുക്തചേഷ്ടസ്യ കർമ്മസു യുക്ത സ്വപ്നാവബോധസ്യ, അങ്ങനെ ഒരു ശ്ലോകം ആർക്കെങ്കിലും ഓർമ്മയുണ്ടോ? 6-ാമത്തെ അധ്യായത്തില് നമ്മൾ പഠിക്കുന്ന ഒരു ശ്ലോകമാണ്. അപ്പൊ ആ ശ്ലോകത്തിൽ എന്താണ്? നമ്മൾ നമ്മളുടെ എല്ലാ കാര്യങ്ങളും ശരീരത്തെ നിയന്ത്രിക്കുകയാണ്. ആഹാരം നിയന്ത്രിക്കുന്നു, നമ്മളുടെ ഉറക്കം നിയന്ത്രിക്കുന്നു, പിന്നെ നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾ നിയന്ത്രിക്കുന്നു. അങ്ങനെ എല്ലാം നിയന്ത്രിച്ചു കൊണ്ടുപോകും. അപ്പൊ എല്ലാം നിയന്ത്രിച്ച് ബാലൻസ് ചെയ്ത് കൊണ്ടുപോകുമ്പോഴേ നമുക്ക് ജനന മരണ ചക്രത്തിൽ നിന്ന് രക്ഷ നേടാൻ സാധിക്കും. അപ്പൊ ഇവിടെ ഈ 3 ശ്ലോകങ്ങളാണ് വിദ്യ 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 ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് 3 രീതിയിലാണ് പറയുന്നത്. അത് കൺഫ്യൂഷൻ നമുക്ക് വരരുത്. ആദ്യത്തെ വിദ്യ വിദ്യ പറഞ്ഞത്, ആ പറയുന്ന വിദ്യ എന്ന് പറയുന്നത് ഭൗതികമായിട്ടുള്ളതും തെറ്റായിട്ടുള്ള ആധ്യാത്മിക ജ്ഞാനവുമാണ്. അത് അന്ധകാരത്തിൽ കൊണ്ടുപോകുമെന്ന് പറഞ്ഞു. 10-ാമത്തെ മന്ത്രത്തിൽ പറയുന്ന വിദ്യ എന്താണ്? വിദ്യയ്ക്കും അവിദ്യയ്ക്കും 2 ഫലങ്ങളാണ് ലഭിക്കുന്നതെന്ന് പറഞ്ഞു. വിദ്യ സ്വീകരിച്ചാൽ അത് യഥാർത്ഥ ജ്ഞാനമാണ്, ആധ്യാത്മിക ജ്ഞാനം. അവിദ്യ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഭൗതികമായിട്ടുള്ള ജ്ഞാനം. ഇനി ഇവിടെ പറയുന്നു ഇത് 2 ഉണ്ടെങ്കിലേ നമുക്ക് ജനന മരണ ചക്രത്തിൽ നിന്ന് രക്ഷ നേടാൻ സാധിക്കും. അതായത് നമ്മുടെ ശരീരം നിലനിർത്താനും നമ്മളുടെ എല്ലാം ഒരു ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാനും നമുക്ക് വിദ്യയും വേണം, അവിദ്യയും വേണം. ആധ്യാത്മിക കാര്യങ്ങൾ മുന്നോട്ട് പോകാൻ നമുക്ക് അവിദ്യയും ആവശ്യമാണ്. എന്നാൽ മാത്രമേ ജനന മരണ ചക്രത്തിൽ നിന്ന് നമുക്ക് രക്ഷ നേടാൻ സാധിക്കും. ജീവിതത്തെ കുറിച്ചുള്ള സമതുലിതമായ വീക്ഷണം. നാം വിദ്യയുടെ പ്രക്രിയയിൽ ഏർപ്പെട്ടിരിക്കണമെന്ന് ലോകത്തിന്റെ ദുരിതങ്ങൾ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. അപ്പൊ നമ്മൾ ഭൗതികമായിട്ട് മാത്രം നിൽക്കുമ്പോൾ ദുരിതങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോഴാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കാരണം ആരും ആഗ്രഹിക്കുന്നില്ല മരിക്കണമെന്ന്, മരണം വരുന്നു. ആരും ആഗ്രഹിക്കുന്നില്ല വയസ്സാകണം, ആരും ആഗ്രഹിക്കുന്നില്ല എനിക്കിപ്പോ അസുഖം വരണമെന്ന് ആരും ആഗ്രഹിക്കുന്നില്ല. പക്ഷെ അത് വന്ന് നമ്മള് എത്ര വേണ്ടാന്ന് വെച്ചാലും വരും. നമുക്ക് എല്ലാവർക്കും അസുഖം വരും, എല്ലാരും വയസ്സാകും, എല്ലാരും മരിക്കും. അപ്പൊ ഈ ഒരു ദുരിതങ്ങൾ വരുമ്പോഴാണ് നമ്മൾ ഓർക്കുന്നത് ഇതിൽ നിന്ന് രക്ഷ നേടാൻ പറ്റില്ലേ? പറ്റും, വിദ്യ നേടൂ. അപ്പോഴാണ് നമ്മൾ വിദ്യയുടെ പ്രക്രിയയിൽ ഏർപ്പെട്ടിരിക്കണമെന്ന് ഈ ദുരിതങ്ങളാണ് നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്. നേരിട്ടുള്ള അറിവും പരോക്ഷം എന്നിവ 2 ഉണ്ടായിരിക്കണം. പോസിറ്റീവായിട്ടുള്ള നെഗറ്റീവായിട്ടുള്ള 2 അറിവുകളും നമ്മൾ ഉണ്ടായിരിക്കണം. അതായത് നമ്മളുടെ ആധ്യാത്മികമായിട്ടുള്ളതും ഭൗതികമായിട്ടുള്ള 2 അറിവുകളും നമ്മൾ ഉണ്ടായിരിക്കണം. ജീവിതം മോശമാണ് എന്ന് നിങ്ങൾ കരുതുന്നുവെങ്കിൽ, ചിലരാണെങ്കിൽ ഇത്രയും ഇങ്ങനെയാണല്ലോ ജീവിതത്തെ അങ്ങ് വെറുക്കും. എന്നിട്ട് ഈ ജീവിതത്തിനോട് ഒരു താല്പര്യം ഇല്ലാതെ അവര് അവ്യക്തവാദിയായി മാറുകയും ചെയ്യും. അങ്ങനെ കുറെ കൂട്ടരുണ്ട്. ജീവിതം ഇതല്ല, ഈ ഭൗതികമായിട്ടുള്ളതൊന്നും അല്ല എന്ന് മനസ്സിലാക്കിയിട്ട് പക്ഷെ അവര് തെറ്റായിട്ടുള്ള വഴിയിലോട്ട് പോകും, അവ്യക്തിഗതവാദിയായിട്ട് മാറും. 2-ാമത്തെ ആൾക്കാരുണ്ട്, ജീവിതം വളരെ നല്ലതാണെന്ന് കരുതും. എന്നിട്ട് ഇവരെന്ത് ചെയ്യും? കൂടെ കൃഷ്ണനെയും കൂടെ ചേർക്കും. അപ്പൊ നല്ല ജീവിതമാണ്, കൃഷ്ണനെയും കൂടെ ചേർക്കുന്നു. എന്നിട്ട് ഇവർക്കുള്ള പ്രശ്നം എന്താന്ന് വെച്ചാൽ, കാരണം ഇവര് ആധ്യാത്മിക ജ്ഞാനം സ്വീകരിക്കുന്നില്ല, കറക്റ്റായിട്ട് സ്വീകരിക്കുന്നില്ല. കൃഷ്ണനെ ചേർക്കുന്നുണ്ട്, പക്ഷെ അവര് സഹജീയരായിട്ട് വസിക്കും. സഹജീയർ എന്ന് പറഞ്ഞാൽ എന്റെ എല്ലാം കൃഷ്ണനാണ് എന്ന് ചിന്തിച്ച് ഞാൻ ഗോപിയാണ്, അല്ലെങ്കിൽ ഞാൻ അവിടുത്തെ മയിലാണ് എന്ന് അവര് തന്നെ സ്വയമായിട്ട് അങ്ങ് ചിന്തിക്കും. എന്നിട്ട് അതുപോലെ അവര് ഇമിറ്റേറ്റ് ചെയ്യും. ഒരു ഗോപി എങ്ങനെ ചെയ്യുന്നു, ഒരു ഗോലോകത്തുള്ള കൃഷ്ണന്റെ കൂടെയുള്ള ഭക്തന്മാരൊക്കെ എന്ത് ചെയ്യുന്നു അതുപോലെ ഇമിറ്റേറ്റ് ചെയ്യും. പക്ഷെ ഇവര് സാധന ഒന്നും ചെയ്യില്ല. കൃഷ്ണനെ ഭൗതികമായ രീതിയിൽ, വില കുറഞ്ഞ രീതിയിൽ എടുക്കും. എന്നിട്ട് അവര് സ്വയം ആസ്വദിക്കും. അവരുടെ ആസ്വാദനത്തിന് വേണ്ടി മാത്രമാണ് കൃഷ്ണനെ അവരുടെ ജീവിതത്തിലേക്ക് സ്വീകരിക്കുന്നത്. അല്ലാതെ ഭഗവാന്റെ ദാസനാണെന്നോ നിത്യദാസനാണെന്നോ ഒന്നും അറിഞ്ഞുകൊണ്ട് സ്വീകരിക്കുന്നതല്ല. ഇങ്ങനെ 2 തരം ആൾക്കാരുണ്ട്. ഒരാൾക്കാരെന്താണ്? പോസിറ്റീവായിട്ട് എടുക്കുന്നു. പോസിറ്റീവായിട്ട് എടുക്കുക എന്ന് പറഞ്ഞാൽ ഈ ജീവിതം നല്ലതാണ്, കൂടെ കൃഷ്ണനും കൂടെ ഉണ്ടെങ്കിൽ നല്ല ജീവിതം. അപ്പൊ എന്നാൽ കൃഷ്ണനെ അവര് ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾക്കാണ് സ്വീകരിക്കുന്നത്. സഹജീയ, ഒരിക്കലും സാധനയൊന്നും ചെയ്യുന്നില്ല. മറ്റേ നെഗറ്റീവായിട്ട് ഈ ജീവിതം, ഈ ഭൗതികമായിട്ടുള്ളതെല്ലാം നമ്മളെ ദുരിതമാണ് തരുന്നതെന്ന് മനസ്സിലാക്കിയിട്ട് പക്ഷെ അവര് കറക്റ്റായിട്ടുള്ള പാതയിൽ പോകുന്നില്ല. അവരെവിടെ പോയി എത്തുന്നു? അവ്യക്തിഗതവാദിയായിട്ട് മാറുന്നു. സമചിത്തത പുലർത്തുക. നമ്മൾ എല്ലാത്തിലും സമചിത്തത വരുത്തുക. ഭൗതിക ജീവിതത്തിന്റെ വൈകല്യങ്ങൾ കാണുകയും
അതിന്റെ മോശമായ ഇടപാടിന്റെ പരമാവധി പ്രയോജനം നേടലായി ഉപയോഗിക്കുകയും ചെയ്യുക. അപ്പം ഭൗതിക ജീവിതത്തിന്റെ വൈകല്യങ്ങളെ നമ്മൾ മനസ്സിലാക്കുക. ഈ ഒരു ജീവിതം എന്ന് പറഞ്ഞാൽ ജന്മ മൃത്യു ജരാവ്യാധി, കൂടാതെ ആദി ഭൗതിക, ആദി ദൈവിക, ആധ്യാത്മിക ഇങ്ങനത്തെ ക്ലേശങ്ങളും അനുഭവിക്കുന്ന ഒരു സ്ഥലമാണെന്ന് നമ്മൾ മനസ്സിലാക്കുക. അത് മോശമായിട്ടുള്ള ഒരു സ്ഥലമാണെന്ന് മനസ്സിലാക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ആധ്യാത്മികമായ പാതയിലേക്ക് നമ്മൾ പോകാൻ ശ്രമിക്കണം. ഭൗതിക ലോകത്തിലെ ഈ ദുരിതങ്ങൾ ജഡപദാർത്ഥങ്ങളുമായുള്ള നമ്മൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ ആത്മാവ് പൊരുത്തമില്ലായ്മ അനുസ്മരിപ്പിക്കാൻ നേരിട്ടല്ലാതെ സഹായിക്കുന്നു. ഇത് പ്രധാനപ്പെട്ട കാര്യമാണ്. എന്തിനാണ് ദൈവം ഇങ്ങനെ ദുരിതങ്ങൾ തരുന്നത്? ഈ ഭൗതിക ലോകത്ത് എന്തിനാണ് ഈ ദുരിതങ്ങൾ തരുന്നത്? ഈ ദുരിതമൊന്നും ഇല്ലാതെ സുഖമായിട്ട് കഴിഞ്ഞാൽ നമ്മൾ ഭഗവാനെ ചിന്തിക്കുക പോലും ഇല്ല. ഇത് തന്നെ ജീവിതം എന്ന് വിചാരിച്ച് സുഖമായിട്ട് കഴിയും. പക്ഷേ ഈ ദുരിതങ്ങൾ നമുക്ക് തരുന്ന ക്ലൂ ആണ്. ഇതല്ല യഥാർത്ഥ സ്ഥലം, ശരിക്കുമുള്ള സ്ഥലം ഇവിടെയല്ല. നമ്മൾ ആത്മാവിന് പൊരുത്തപ്പെടാൻ പറ്റാത്ത സ്ഥലമാണ്, പൊരുത്തപ്പെടാൻ പറ്റാത്തടുത്താണ് നിൽക്കുന്നത്. ഈ സുഖമൊന്നും യഥാർത്ഥ സുഖമല്ല എന്ന് നമുക്ക് മുന്നറിയിപ്പ് തരികയാണ്, നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. ഓരോ ദുരിതങ്ങളും നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. അതാണ് ഭൗതിക ലോകത്തിലെ ദുരിതങ്ങൾ ജഡപദാർത്ഥങ്ങളുമായുള്ള നമ്മുടെ പൊരുത്തമില്ലായ്മ. നമ്മൾ ഒരിക്കലും ജഡപദാർത്ഥവുമായിട്ട് പൊരുത്തപ്പെടില്ല. അതുകൊണ്ടാണ് ഈ പദാർത്ഥമായ ശരീരത്തിൽ ഇരുന്നിട്ട് ഈ ശരീരത്തിന് അസുഖം വരുന്നു, ഈ ശരീരം മരിക്കുന്നു, വയസ്സാകുന്നു, ഇതെല്ലാം. അപ്പൊ ആത്മാവിന് പൊരുത്തപ്പെടാൻ പറ്റില്ല ഈ ജഡപദാർത്ഥവുമായിട്ട്. അത് നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്, ഇതല്ല നിന്റെ ശരിക്കുമുള്ള, ഇവിടെ അല്ല പൊരുത്തപ്പെടുന്നത്. അത് ഓർമ്മിപ്പിക്കുമ്പോ ബുദ്ധിയുള്ളവർ എന്ത് ചെയ്യും? അത് ശ്രദ്ധിക്കും. എന്തുകൊണ്ടാണ് എനിക്കിങ്ങനെ ദുരിതങ്ങൾ വരുന്നത്? എന്തുകൊണ്ടാണ് നല്ലത് ചെയ്തിട്ടും ഞാൻ ഇത്രയും കഷ്ടപ്പെടുന്നത്? ചില ആൾക്കാരൊക്കെ എത്ര ക്രൂരരാണ്, എന്നിട്ടും അവര് ഏത് നിലയിൽ നിൽക്കുന്നു? എന്താണ്? വൈ ഗുഡ് തിങ്സ് ഹാപ്പൻ ടു ബാഡ് പീപ്പിൾ, ബാഡ് തിങ്സ് ഹാപ്പൻസ് ടു ഗുഡ് പീപ്പിൾ? ഇങ്ങനെയൊക്കെ നമ്മൾ ചിന്തിക്കാൻ തുടങ്ങും. ഞാൻ ആരാണ്? എന്താണ് എന്റെ ജന്മ ഉദ്ദേശം? ഇങ്ങനെ ചില ചിന്തകൾ, ഇങ്ങനെയുള്ള ദുരിതങ്ങൾ വരുമ്പോ നമ്മൾ ശ്രദ്ധിക്കും. ബുദ്ധിയുള്ളവർ ശ്രദ്ധിക്കും. അഥവാ അതീന്ദ്രിയമായ ജ്ഞാനത്തിന്റെ സംസ്കാരത്തിൽ വ്യാപൃതനാവുകയും ചെയ്യും. അപ്പൊ അവൻ മനസ്സിലാക്കും അതീന്ദ്രിയമായിട്ടുള്ള ജ്ഞാനം, ആധ്യാത്മിക ജ്ഞാനം, അത് സ്വീകരിക്കാൻ, അത് കേൾക്കാൻ അവൻ മുഴുകിയിരിക്കും. അവൻ മനസ്സിലാക്കും ഇതൊരു സംസാര സാഗരമാണ്, ഇതല്ല യഥാർത്ഥ സ്ഥലം. അപ്പൊ നമ്മളെ ദുരിതങ്ങൾ എന്താണ് ഓർമ്മിപ്പിക്കുന്നത്, എന്താണ് അനുസ്മരിപ്പിക്കുന്നത്? ജഡപദാർത്ഥങ്ങളുമായുള്ള നമ്മുടെ പൊരുത്തമില്ലായ്മ. നമ്മൾ ഒരിക്കലും അതുമായി പൊരുത്തപ്പെട്ടു പോകില്ല, ജഡപദാർത്ഥവുമായിട്ട്. ഇന്ന് നമ്മള് പ്രഭുപാദയുടെ പർപ്പോട്ടിൽ പറയുന്നുണ്ട്, എല്ലാരും എന്താണ് ഒരിക്കലും മരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. അപ്പോ ഒരിക്കലും മരിക്കാതിരിക്കാൻ പറ്റുമോ? അപ്പൊ സാധാരണ ആൾക്കാർ എന്താണ് ചിന്തിക്കുന്നത്? അങ്ങനെ എന്തായാലും നമ്മൾ മരണമില്ലാത്ത ആരെങ്കിലും ഉണ്ടോ? എന്തായാലും നമ്മൾ മരിക്കും, മരിക്കുന്നതിന് മുമ്പ് അടിച്ചു പൊളിച്ച് ജീവിക്കുക, നമുക്ക് ഇഷ്ടമുള്ളത് എല്ലാം ചെയ്യുക, മരിച്ചു കഴിഞ്ഞാൽ എല്ലാം തീർന്നു, എല്ലാം മണ്ണിൽ അലിഞ്ഞു, പിന്നെ ഒന്നുമില്ല എന്ന് ചിന്തിക്കുന്നവരാണ്. അതുകൊണ്ട് അവരെല്ലാരും അവരുടെ ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടി ഇഷ്ടമുള്ളത് ചെയ്യും. പക്ഷേ നമുക്ക് മരണമില്ലാത്ത അവസ്ഥ തരാൻ നമ്മളുടെ പ്രകൃതി സഹായിക്കുന്നുണ്ട്. എങ്ങനെ? അതാണ് നമുക്ക് ഈ ഗ്രന്ഥങ്ങളും ശാസ്ത്രങ്ങളും ഗുരുവിനെയും നമുക്ക് തന്നു. നമുക്ക് മരണമില്ലാത്ത അവസ്ഥയിലേക്ക് പോകാം. നമുക്ക് ആർക്കും മരണമില്ല. ഈ ജഡപദാർത്ഥത്തിൽ ഇരിക്കുന്നത് കൊണ്ട് ഈ ജഡപദാർത്ഥമായ ശരീരം മാത്രമേ മരിക്കുന്നുള്ളൂ. നമുക്ക് മരണമില്ല. ആ ജ്ഞാനം നമുക്ക് തരുന്ന കാര്യങ്ങളെല്ലാം ഈ പ്രകൃതിയിലുണ്ട്. പക്ഷേ ബുദ്ധിയുള്ളവർ മാത്രമേ ഇങ്ങനെയുള്ള ദുരിതങ്ങൾ വരുമ്പോ അങ്ങോട്ട് ചിന്തിക്കുന്നുള്ളൂ. ബാക്കിയുള്ളവരോ എല്ലാം മറന്ന് ഈ സംസാര സാഗരത്തിൽ പെട്ടുകിടക്കുകയാണ്. ഒരിക്കൽ നാരദ മുനി രാവണന്റെ അടുത്ത് ചെല്ലും. അപ്പൊ രാവണന്റെ ഉപദേശിക്കാൻ ചെല്ലുന്നതാണ്. അവസാനം രാവണന് ദേഷ്യം വന്ന് വാളെടുത്ത് നാരദനെ ഇങ്ങനെ വെട്ടും. അപ്പൊ വാള് വെച്ച് എത്ര വട്ടം ഇങ്ങനെ ആക്കിയിട്ടും നാരദന്റെ ശരീരത്തിൽ കൂടെ ഈ വാള് പോകുന്നതല്ലാതെ അദ്ദേഹത്തിന് ഒന്നും പറ്റുന്നില്ല.
അപ്പോ രാവണനെ ഒന്നും വിശ്വസിക്കാൻ പറ്റുന്നില്ല. എത്ര ചെയ്തിട്ടും ഒന്നും പറ്റുന്നില്ല. അപ്പൊ നാരദന്റെ കാൽക്കൽ വീണിട്ട് ചോദിക്കും, എങ്ങനെയാണ് അങ്ങേക്ക് ഇങ്ങനെ ഒരു ശരീരം കിട്ടിയത്? ഞാൻ എത്ര കൊല്ലം തപസ് ചെയ്തു ഇങ്ങനൊരു ശരീരം കിട്ടാൻ, അമരത്വം കിട്ടാനാണ് ഞാൻ ഇത് ഇങ്ങനൊരു തപസ് ചെയ്തത്. അപ്പൊ നാരദൻ എന്താ പറയാ? വളരെ എളുപ്പമാണ്. നീ ശ്രീരാമന്റെ നാമം ജപിക്കൂ, ശ്രീരാമനെ പ്രാർത്ഥിക്കൂ. രാവണൻ അത് കേൾക്കുവോ? രാവണൻ അപ്പോഴേ ദേഷ്യം വന്നു. ഞാൻ ഒരിക്കലും അത് ചെയ്യില്ല. കാരണം അത് മാത്രമേ ഉള്ളൂ കൃഷ്ണാവബോധം, ഭഗവാന്റെ ഭക്തിയുത സേവനം. അതിന് മാത്രമേ നമ്മളെ അമരനാക്കാൻ സാധിക്കുകയുള്ളൂ. ഭൗതികമായിട്ടുള്ള ഒരു കാര്യത്തിനും നമ്മൾ അമരനാക്കാൻ സാധിക്കില്ല. ഹിരണ്യകശിപുവിന്റെ അർത്ഥം അറിയോ? ഹിരണ്യകശിപു എന്താണ്? ഹിരണ്യകശിപു എന്ന വാക്കിന്റെ അർത്ഥം സ്വർണം. ഹിരണ്യ എന്ന് പറഞ്ഞാൽ സ്വർണം, കശിപു എന്ന് പറഞ്ഞാൽ മൃദുശയ്യ. മെത്ത അല്ലേ? അപ്പോ ഹിരണ്യകശിപുവിന് ആകെ 2 കാര്യങ്ങളിലാണ് താല്പര്യം, പണത്തിനോടും സ്ത്രീയോടും. ഇതാണ് ഹിരണ്യകശിപു എന്ന വാക്കിന്റെ അർത്ഥം. അപ്പൊ ഈ ഹിരണ്യകശിപുവിന് ഒരുപാട് ശക്തികളുണ്ട്, അഷ്ടസിദ്ധികളെല്ലാം ഉണ്ട്. ആ ഭൗതികമായിട്ട് വളരെ വളരെ ഉയർന്ന സ്ഥിതിയിൽ ഇരിക്കുകയാണ്. അമരനാകാൻ ആഗ്രഹിച്ചു, ബ്രഹ്മാവിനെ പ്രാർത്ഥിച്ചു, അങ്ങനെ പല പല കാര്യങ്ങൾ, കണ്ടീഷൻസ് ഒക്കെ പറഞ്ഞു. അപ്പൊ സ്വന്തമായിട്ട് ചിന്തിച്ചു ഞാൻ അമരനായി എന്ന്. ഹിരണ്യകശിപുവിന്റെ ശക്തി എത്രയാന്ന് പറഞ്ഞാൽ, തന്റെ ഈ പിരികക്കൊടി ഉയർത്തിയാൽ മതി, ദേവന്മാരെല്ലാം അടിയറവ് വെച്ചു വരും. സൂര്യൻ ഉദിക്കുക എന്ന് പറയുന്നത് ഹിരണ്യകശിപു പറയുന്ന സമയത്ത് ഉദിക്കും. ഈ സീസൺസിനെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റാൻ പറ്റും. ചൂടുകാലം, തണുപ്പ് കാലം എല്ലാം. എപ്പോഴും തണുപ്പ് വേണമെന്ന് പറഞ്ഞാൽ അപ്പോ തണുപ്പ് കാലം. അത്രയ്ക്ക് ശക്തിമാനായിരുന്നു ഹിരണ്യകശിപു. പക്ഷെ എന്ത് സംഭവിച്ചു? അമരനാകാൻ സാധിച്ചോ? ഇല്ല. അതിൽ നിന്ന് മനസ്സിലാക്കേണ്ട, ഭൗതികമായിട്ടുള്ള എത്ര പൊസിഷനിലും എന്തൊക്കെ നേടിയാലും നമുക്ക് അമരനാകാൻ സാധിക്കില്ല. ഈ ലോകം നമുക്ക് പല പല എന്താണ് പ്രോമിസ് ചെയ്യാണ്, ഒരുപാട് തെറ്റായിട്ടുള്ള വാഗ്ദാനങ്ങൾ നമുക്ക് തരികയാണ്. നമുക്ക് ഈ കാര്യങ്ങൾ ചെയ്താൽ നമുക്ക് നല്ല ആരോഗ്യം കിട്ടും, നമ്മളുടെ ലൈഫ് സ്പാൻ കൂട്ടും. ഇതെല്ലാം തെറ്റായിട്ടുള്ള വാഗ്ദാനങ്ങളാണ്. ഒരു ഭൗതിക പദാർത്ഥത്തിനും നമ്മളെ അമരനാക്കാൻ സാധിക്കില്ല. നമുക്ക് എന്നെന്നും നിലനിൽക്കുന്ന ഈ അസുഖമില്ലാത്ത, മരണമില്ലാത്ത, ഈ വയസ്സാകാത്ത സുന്ദരമായിട്ടുള്ള ആ ശരീരം നമുക്ക് എവിടുന്നാ കിട്ടുക? നമ്മൾക്ക് ഭഗവാന്റെ ധാമത്തിൽ, നമ്മളുടെ സ്വന്തം വീട്ടില് പോയാൽ മാത്രമേ നമുക്ക് നമ്മളുടെ ശരിയായിട്ടുള്ള ആ ശരീരം ലഭിക്കുകയുള്ളൂ. അപ്പൊ അതെങ്ങനെ പഠിക്കും? പ്രകൃതിയിൽ അതെല്ലാം തന്നിട്ടുണ്ട് നമുക്ക്. ഭഗവത്ഗീത, ശ്രീമദ് ഭാഗവതം, ഉപനിഷത്ത്, വേദാന്ത സൂത്രം, ഇതെല്ലാം നമുക്ക് വേദവ്യാസനെല്ലാം രചിച്ച് നമുക്ക് തന്നിട്ടുണ്ട്. കൂടാതെ ഭഗവാൻ തന്റെ ഭക്തന്മാരെ അയച്ചിട്ടുണ്ട്. ഭഗവാന്റെ പ്രതിനിധികളെ, ഗുരുക്കന്മാരെ നമുക്ക് എല്ലാം ഗുരുവായിട്ട് സ്വീകരിക്കാൻ പറ്റിയ പ്രതിനിധികളെ ഈ ലോകത്തേക്ക് അയച്ചിട്ടുണ്ട്. ഇപ്പൊ എത്ര കാരുണ്യവാനാണ് ഭഗവാൻ. നമ്മളെ എല്ലാരെയും തിരിച്ചു വിളിക്കാനായിട്ട് കാത്തിരിക്കുകയാണ്. പക്ഷെ എന്താണ്, നമ്മൾ അതെല്ലാം പാടെ അവഗണിക്കുകയാണ്. നമുക്ക് ഈ ഗ്രന്ഥങ്ങളൊന്നും സ്വന്തമായിട്ട് മനസ്സിലാക്കാൻ കഴിയാത്തതുകൊണ്ട് ഭഗവാൻ പ്രതിനിധികളെ അയക്കുന്നു. ഈ ഓരോ പ്രശ്നങ്ങൾ അങ്ങനെ നമുക്ക് ഓർമ്മിപ്പിക്കുകയാണ്, ഇതല്ല നിന്റെ ലോകം, ഇവിടെ ഒരിക്കലും നമുക്ക് പൊരുത്തപ്പെട്ടു പോകാൻ സാധിക്കില്ല. പൊരുത്തമില്ലായ്മ ഈ ജഡപദാർത്ഥമായിട്ട് നമുക്ക് പൊരുത്തപ്പെടാൻ പറ്റില്ല. എങ്ങനെയാണോ ഒരു മീനിന്, ഒരു മത്സ്യത്തിന് കരയിലിടുമ്പോ അതിന് ശ്വാസം മുട്ടും, അതുപോലാണ് നമ്മൾ ഇവിടെ കിടന്ന് ശ്വാസം മുട്ട് ഇരിക്കുകയാണ്. പക്ഷെ നമ്മൾ മനസ്സിലാക്കുന്നില്ല, ഇതല്ല യഥാർത്ഥമായിട്ടുള്ള ജീവിതം എന്ന്. ഈ ഭൗതിക ജീവിതം, ഈ അജ്ഞാനമായിട്ടുള്ള ഈ ജീവിതം നമ്മളെ ഇത് മാത്രത്തിൽ, ഈ അജ്ഞാനത്തിൽ മാത്രം മുഴുകിയിരുന്നാൽ നമുക്കൊരിക്കലും അതീന്ദ്രിയമായ സ്ഥാനത്ത് എത്താൻ സാധിക്കില്ല. ഭൗതികമാകുന്ന രോഗബാധ മാറുമ്പോൾ മാത്രമേ യഥാർത്ഥ ഇന്ദ്രിയാസ്വാദനം സാധ്യമാകൂ. ഒരു രോഗിക്ക് വീണ്ടും ഇന്ദ്രിയ സുഖം ആസ്വദിക്കണമെങ്കിൽ ആരോഗ്യം വീണ്ടെടുക്കേണ്ടതുണ്ട്. ഇപ്രകാരം മനുഷ്യ ജീവിതത്തിന്റെ ലക്ഷ്യം ഭൗതിക രോഗം ഭേദമാക്കുക എന്നതാണ്.
സാധാരണ താപനില നിലനിർത്തണം. ആത്മീയ ഭൗതികവുമായിട്ടുള്ള അറിവിന്റെ സമതുലിതമായ പ്രവർത്തനം. അപ്പൊ നമുക്ക് പനി കൂടുമ്പോ നമുക്ക് ഒന്നും ഇന്ദ്രിയങ്ങൾ തന്നെ ആസ്വദിക്കാൻ പറ്റില്ല. നമുക്ക് എന്തെങ്കിലും കഴിക്കുമ്പോൾ ഭയങ്കര കയ്പ് തോന്നുന്നു, ഒന്നിനും നമുക്ക് വയ്യാതെ അങ്ങ് കിടപ്പാവും. അപ്പൊ ഇന്ദ്രിയങ്ങൾ തന്നെ ആസ്വദിക്കണമെങ്കിൽ ആരോഗ്യം വേണം. അതുപോലെ ഭൗതികരമായിട്ടുള്ള ഈ രോഗം നമുക്ക് നമ്മുടെ ലക്ഷ്യം തന്നെ ഭൗതികമായിട്ടുള്ള ഈ രോഗത്തിൽ നിന്ന് മുക്തി നേടുക എന്നാണ്. അപ്പൊ അതിനു വേണ്ടി നമുക്ക് ഈ ശരീരത്തിന് വേണ്ട താപനില നിലനിർത്തണം. നമ്മൾ ഒരുപാട് വീക്കായി പോയാൽ നമുക്കത് സാധിക്കില്ല. അപ്പം ആ സമതുലിത ബാലൻസ് ചെയ്ത് നമ്മൾ കൊണ്ടുപോകണം. ആത്മീയമായിട്ടുള്ളതും ഭൗതികമായിട്ടുള്ള അറിവ് ബാലൻസ് ചെയ്ത് വേണം നമ്മൾ മുന്നോട്ട് പോകാൻ. ആത്മീയ അറിവ് വളർത്തിയെടുക്കുകയും മാത്രമല്ല ശരീരത്തെ പരിപാലിക്കുകയും വേണം. ശരീരം നിലനിർത്തിയാൽ മാത്രമേ നമുക്ക് നാമം ജപിക്കാൻ പറ്റൂ, സാധന ചെയ്യാൻ പറ്റൂ. നമുക്ക് ഈ ക്ലാസ്സുകൾ കേൾക്കാൻ, നമുക്ക് പനിയായി കിടന്നാൽ നമുക്കിത് കേൾക്കാൻ പറ്റില്ല, നമ്മൾ ക്ഷീണിച്ച് അവശയായി കിടക്കാൻ. അതുകൊണ്ട് ശരീരത്തെ പരിപാലിക്കണം. ശരീരത്തെ പരിപാലിക്കാനായിട്ട് നമ്മൾ നന്നായിട്ട് ആഹാരം കഴിക്കണം. പക്ഷേ എങ്ങനത്തെ ആഹാരം? നിയന്ത്രിതമായിട്ടുള്ള ആഹാരം കഴിക്കുക. ഭഗവാൻ എന്താണോ ഇഷ്ടമുള്ളത് അത് നമ്മൾ ഭഗവാന് സമർപ്പിച്ച് ആഹാരം കഴിക്കുക. അതുകൊണ്ട് ഞാൻ ഒന്നും കഴിക്കാതെ ഇരിക്കുകയല്ല. നമ്മളുടെ ശരീരം നിലനിർത്താൻ വേണ്ടി നമ്മൾ പ്രസാദം കഴിക്കുക. വൈദിക നിയന്ത്രണം. വേദങ്ങളിൽ ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടിയുള്ള പ്രവണതകളാൽ രോഗഗ്രസ്തരായ മനുഷ്യന്റെ പ്രവർത്തനങ്ങളെ മോക്ഷതത്വങ്ങളിലൂടെ ക്രമീവൽക്കരിച്ചിട്ടുണ്ട്. ഇക്കാലത്ത് ധർമ്മം, മോക്ഷം എന്നിവയിൽ ജനങ്ങൾ തൽപരരല്ല. എല്ലാവർക്കും എന്ത് മതി? അർത്ഥവും കാമവും. ഇപ്പോഴത്തെ ആർക്കും ധർമ്മം, മോക്ഷം ഇതൊന്നുമില്ല. അർത്ഥം, കാമം മാത്രമാണ് ജീവിത ലക്ഷ്യം. ധർമ്മത്തിന്റെ പന്താവ് യഥാർത്ഥത്തിൽ ആത്മസാക്ഷാത്കാരത്തിനുള്ളതാണ്. ഭക്തർ മുൻപേ തന്നെ രക്ഷപ്പെട്ടു, എന്നാൽ അവർ കഷ്ടപ്പാടുകൾ നിർത്താൻ ആവശ്യപ്പെടുന്നില്ല. അപ്പൊ ഭക്തന്മാർ ഒരിക്കലും പറയുന്നില്ല എന്റെ കഷ്ടപ്പാടുകൾ നിർത്താൻ. നമ്മുടെ കുന്തിദേവി എന്താണ് പ്രാർത്ഥിക്കുന്നത്? എനിക്ക് ദുഃഖം തരൂ. ഓരോ ദുഃഖം വരുമ്പോൾ ഭഗവാൻ എന്റെ കൂടെയുണ്ട്. നമുക്ക് ദുഃഖം വരുമ്പോഴാണ് നമ്മൾ കൂടുതൽ കൂടുതൽ ഭഗവാനെ ചിന്തിക്കുന്നത്. അതുകൊണ്ട് കഷ്ടപ്പാടുകളൊന്നും വേണ്ടാന്ന് പറയുന്നില്ല യഥാർത്ഥ ഭക്തന്മാർ. അപ്പോ ധർമ്മം എന്ന് പറഞ്ഞാൽ ശരിക്കും എന്താണ്? ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടിയുള്ളതാണ് ധർമ്മം. ഇപ്പോഴത്തെ കാലത്തിലെ ജനങ്ങളോ ധർമ്മവും വേണ്ട, മോക്ഷവും വേണ്ട, അർത്ഥം, കാമം മാത്രം മതി. അത് ജീവിത ലക്ഷ്യമാക്കി കഴിയുകയാണ്. ഇത് നമുക്കറിയാം. ഇതെന്താണ് ഈ പിക്ചറിൽ കാണിച്ചിരിക്കുന്നത്? നമ്മൾ ഭഗവത്ഗീതയിൽ പഠിച്ചതാണ്. 15ാമത്തെ അധ്യായത്തില് തലതിരിഞ്ഞ മരം, അതിന്റെ വൃക്ഷത്തിന്റെ വേരുകൾ മുകളിലോട്ടും ശാഖകൾ താഴോട്ടുമുള്ള ഈ മരം. എന്താണ് നമ്മൾ ഇവിടെ വരാനുള്ള കാരണം? നമ്മളുടെ ആഗ്രഹം. അതെ. അപ്പൊ ഇവിടെ നമുക്ക് ബ്രഹ്മാവിനെ കാണാം. ബ്രഹ്മാവ് എന്ന് പറഞ്ഞാൽ ബ്രഹ്മലോകം, ഏറ്റവും ഉയർന്ന, അതും ഭൗതിക ലോകമാണ്. ഇതെല്ലാം ഈ ആൽമരത്തിന്റെ ഇതെല്ലാം ഭൗതിക ലോകമാണ്. ഇവിടെ കുറെ പേര് സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടി പോകുന്നു. ഓരോ ശാഖകൾ നമുക്ക് കാണാം. ഇന്ദ്രിയ സംതൃപ്തി, പിന്നെ നല്ല പ്രവർത്തികൾ ചെയ്യുന്നവർ മുകളിലത്തെ ലോകത്തിലേക്ക് പോകും. ഹീന പ്രവർത്തികൾ ചെയ്യുന്നവർ താഴത്തെ ലോകത്തിലേക്ക് പോകും, താഴത്തെ ജന്മം എടുക്കുന്നു. എന്നാൽ എന്ത് ചെയ്യണം? ഇതിനെ മുറിക്കണം. ഇത് മുറിച്ച് നമ്മൾ ഇത് കടന്ന് മുകളിലേക്ക് പോവുക. നമ്മൾ ആഗ്രഹങ്ങൾ ഇല്ലാതായി മുകളിലേക്ക് പോവുക. അപ്പൊ അതാണ് ധർമ്മം. ധർമ്മമില്ല എന്നുണ്ടെങ്കിൽ മനുഷ്യൻ പശുവിന് സമനാണല്ലേ. ആഹാര നിദ്ര ഭയമൈഥുനം ച, അത് ആ ശ്ലോകത്തിൽ പറയുന്നുണ്ട്. ധർമാനഹീന പശുവിൻ സമാന. ധർമ്മമില്ലെങ്കിൽ പശുവിന് അപ്പൊ ഇപ്പോഴുള്ള ജീവജാലങ്ങളെ ആലോചിച്ച് നോക്കൂ. അവർക്ക് ധർമ്മവും വേണ്ട, മോക്ഷവും വേണ്ട, അർത്ഥവും കാമവും മതി. എല്ലാരും പശു എന്ന് പറഞ്ഞാൽ മൃഗത്തിന് സമനാകും. വിദ്യയുടെയും അവിദ്യയുടെയും ഫലങ്ങൾ. വിദ്യയും അവിദ്യയും വ്യത്യസ്ത ഫലം. വിദ്യ അമൃതത്വം നൽകുന്നു, അവിദ്യ ബന്ധനം നൽകുന്നു.
ഭൗതിക ജീവിതത്തിന്റെ കെണിയിൽ വീഴാതിരിക്കാൻ നാം വിദ്യയെയും അവിദ്യയെയും ഒരുമിച്ച് മനസ്സിലാക്കണം. ഇതാണ് നമ്മള് വ്യത്യസ്ത ഫലം നൽകുന്നു 10ാമത്തെ മന്ത്രത്തിൽ കണ്ടു. വിദ്യ തരുന്ന ഫലം എന്താണ്? നമ്മളെ അമൃതത്വം എന്ന് പറഞ്ഞാൽ എറ്റേണൽ ആക്കുന്നു, നമ്മളെ ശാശ്വതമായിട്ടുള്ള അതീന്ദ്രിയ ഭാവത്തിലേക്ക് ഉയർത്തുന്നു. അവിദ്യ എന്താണ് ചെയ്യുന്നത്? നമ്മളെ ബന്ധിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ബന്ധനത്തിൽ വീണ്ടും ജനന മരണ ചക്രത്തിലേക്ക് കൊണ്ടുപോവുകയാണ്. എന്നാൽ ഭൗതിക ജീവിതത്തിന്റെ കെണിയിൽ വീഴാതിരിക്കാൻ നമ്മൾ രണ്ടും ഒരുമിച്ച് മനസ്സിലാക്കണം. ഭൗതിക ലോകം എന്താണെന്ന് മനസ്സിലാക്കുകയും അതിനെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് പഠിക്കുകയും വേണം. ഭഗവത് ധാമത്തിലേക്ക് തിരികെ മടങ്ങും. അപ്പൊ നമുക്ക് ഭൗതിക ലോകം എന്താണെന്ന് മനസ്സിലാകാതെ എനിക്ക് ആധ്യാത്മികം മാത്രം മതി എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ബാക്കിയുള്ളവരൊക്കെ ആസ്വദിക്കുന്ന കാണുമ്പോൾ നമ്മൾ വീണു പോകും. ഭൗതികമായിട്ടുള്ള ഒന്നും മനസ്സിലാക്കാതെ ജീവിക്കുന്നതാണെങ്കിൽ അതിൽ ആകർഷണം വന്നു പോകും. എന്നെക്കാളും നന്നായിട്ട് അവനാണല്ലോ ആസ്വദിക്കുന്നത്, അവൻ എന്തെല്ലാം ചെയ്യുന്നു എന്ന് പറഞ്ഞ് നമ്മൾ അതിലേക്ക് പെട്ടുപോകും. അതുകൊണ്ട് ഭൗതിക ലോകം എന്താണെന്ന് നമ്മൾ അറിയണം. എല്ലാം അറിഞ്ഞ് തന്നെ നമ്മൾ കുട്ടികളെ വളർത്തുമ്പോഴും ആ ഭൗതികമായിട്ടുള്ള പ്രവർത്തികളെല്ലാം കണ്ട് മനസ്സിലാക്കണം. അത് കണ്ടിട്ട് അത് തെറ്റും ശരിയും തിരിച്ചറിയണം. അതുകൊണ്ട് ഭൗതിക ലോകം എന്താണെന്ന് മനസ്സിലാക്കുകയും അത് എങ്ങനെ നമ്മൾ കൈകാര്യം ചെയ്യണമെന്ന് പഠിക്കുകയും വേണം. അതുകൊണ്ട് ഭൗതികമായിട്ടുള്ള കാര്യം പാടേ ഒഴിവാക്കി അതൊന്നും പഠിക്കാതിരിക്കുകയല്ല ചെയ്യേണ്ടത്. നമ്മൾ അത് പഠിക്കുകയും വേണം, അതിനെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് മനസ്സിലാക്കണം. എന്നാൽ മാത്രമേ ഭഗവത് ധാമത്തിലേക്ക് തിരികെ മടങ്ങാൻ സാധിക്കൂ. കാരണം ഭഗവാന്റെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കിയാല് മമ മായ ദുരത്യയ, അപ്പൊ മായ ഇങ്ങനെയാണ്, ദുരത്യയാണ്, ഇതൊക്കെയാണ് ഈ ഭൗതിക ലോകത്തിൽ ഈ കാണിക്കുന്നതെല്ലാം മായയാണെന്ന് മനസ്സിലാക്കി എങ്ങനെ ഈ മായയെ നമ്മൾ കൈകാര്യം ചെയ്യണമെന്ന് പഠിക്കണം. അതെങ്ങനെ പഠിക്കാം? കണ്ടോ, പ്രഭുപാദയുടെ ബുക്ക് വായിച്ചാൽ തന്നെ നമുക്ക് പഠിക്കാൻ പറ്റും. അദ്ദേഹം എഴുതിയിരിക്കുന്നതാണ്: എന്റെ ഭാവത്തിൽ നിങ്ങൾ പുസ്തകങ്ങൾ വായിച്ചുകൊള്ളൂ. ഞാൻ സംസാരിച്ചതും ഞാൻ പുസ്തകങ്ങൾ എഴുതിയതും എന്റെ പുസ്തകങ്ങൾ വായിച്ചുകൊണ്ട് നിങ്ങൾക്ക് എന്നോട് സത്സംഗം ചെയ്യാം. പ്രഭുപാദർ ഓഗസ്റ്റ് 7, 1975. അപ്പൊ നമ്മളിപ്പോ ഈ പ്രഭുപാദർ രചിച്ച പുസ്തകങ്ങൾ വായിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ പ്രഭുപാദരുമായിട്ട് സത്സംഗം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം ഇപ്പോൾ ഈ ഭൂമിയിൽ ഇല്ലെങ്കിൽ പോലും പുസ്തകം വായിക്കുക എന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ അദ്ദേഹവുമായിട്ട് സത്സംഗത്തിൽ ഇരിക്കുന്നു. ഇതിൽ കാണിക്കുന്നുണ്ട് കുട്ടികളെല്ലാം ഇപ്പോ ഇതിൽ അഡിക്റ്റ് ആണ്. അപ്പൊ ഇതില് ഫോൺ അഡിക്റ്റ് ആണ്, ഗെയിംസ്. ഇപ്പൊ വെക്കേഷൻ ആകുമ്പോ തന്നെ ഒരുപാട് നേരം കുട്ടികൾ ഫോണിലും ലാപ്ടോപ്പിലും ടിവിയിലും ഒക്കെ ആയിരിക്കും ഇരിക്കുക. അപ്പോൾ ആ സമയത്ത് നമ്മൾ കുട്ടികളെ അതിൽ നിന്നും എങ്ങനെ കൈകാര്യം ചെയ്യണം, അവരെ അതിൽ നിന്ന് ശ്രദ്ധ തിരിച്ച് ഇതുപോലുള്ള കൊച്ചു കൊച്ചു കഥകളൊക്കെ പറഞ്ഞ് അതിലൊരു ഇൻട്രസ്റ്റ് നമ്മൾ വളർത്തിയെടുക്കണം. കുട്ടികളെ വെറുതെ ഇരുത്തുമ്പോഴാണ് അവരിതിലേക്ക് പോകുന്നത്. അവരെ വെറുതെ ഇരുത്തരുത്, നമ്മൾ എന്തെങ്കിലും ആക്ടിവിറ്റീസ് ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കണം. അപ്പൊ അതില് ചെയ്ത് അവരിതിൽ നിന്ന് ശ്രദ്ധ മാറും. പിന്നെ പയ്യെ പയ്യെ അവർ അതിനോടുള്ള ഉപയോഗം അങ്ങ് മാറും. ഇതെല്ലാം നമ്മളെ ഒരുപാട് അഡിക്റ്റ് ആക്കുന്ന കാര്യങ്ങളാണ്. ആത്മീയവും ഭൗതികവും എന്താണെന്ന് നമുക്ക് എങ്ങനെ മനസ്സിലാക്കാം? നാം എന്തെങ്കിലും ഉപയോഗിക്കുന്ന രീതി അതിനെ നിർണയിക്കുന്നു. ഉദാഹരണത്തിന്, കൃഷ്ണന്റെ സേവനത്തിൽ നാം എന്തെങ്കിലും ഭൗതിക വസ്തു ഉപയോഗിക്കുന്നുവെങ്കിൽ അത് ഭൗതികമല്ല, ആത്മീയമാണ്. ഇപ്പൊ നമ്മൾ എല്ലാവരും ഫോണും ലാപ്ടോപ്പും എല്ലാം ഉപയോഗിച്ച് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കിയാണ്, ഈശോപനിഷത്ത് ക്ലാസ് കേൾക്കുകയാണ്. അപ്പൊ ഈ പറയുന്ന ഫോണും ഈ പറയുന്ന ലാപ്ടോപ്പും ഇതെല്ലാം എന്താണ്? ഭൗതികമായ വസ്തുവാണ്. പക്ഷെ അത് എങ്ങനെ ഉപയോഗിക്കുന്നു? ഭൗതികമായ വസ്തു കൃഷ്ണന്റെ സേവനത്തിന് വേണ്ടി ഉപയോഗിക്കുക എന്ന് പറഞ്ഞാൽ ഈ വസ്തു ഇപ്പൊ ഭൗതികമല്ല, അത് ആത്മീയമായി മാറി. മറുവശത്ത് മാനവികത, കമ്മ്യൂണിസം തുടങ്ങിയ മാനവ പ്രവർത്തനങ്ങൾ മാറ്റിയില്ലെങ്കിൽ അവ ഭൗതികമായി തുടരും. ഇപ്പൊ ചില ആൾക്കാരെന്താണ്, ഞാൻ വളരെ ഹ്യൂമാനിറ്റി മനുഷ്യത്വം കാണിക്കുന്നവനാണ് എന്നൊക്കെ പറഞ്ഞ് മാനവികത അതിന്റെ പുറകെ പോകും. പിന്നെ കമ്മ്യൂണിസം അതിന്റെ പുറകെ പോകും. ഇതിന്റെ പ്രവർത്തനങ്ങളൊക്കെ ആധ്യാത്മികമാണോ? അല്ല, അതെല്ലാം ഭൗതികമായി തന്നെ തുടരും.
ഇവിടെ കാണാം എന്താണ് ചെയ്യുന്നത്. പ്രഭാതർ ഇവിടെ കാർ ഉപയോഗിക്കുന്നു, എയറോപ്ലെയിൻ ഉപയോഗിക്കുന്നു. ഇതെല്ലാം ഭൗതികമായ വസ്തുവാണ്. പക്ഷെ അദ്ദേഹം എന്തിനാണ് ഉപയോഗിക്കുന്നത്? ഭഗവാന്റെ സേവനത്തിനായിട്ട് ഉപയോഗിക്കുമ്പോൾ അത് ഭൗതികമല്ല, ആത്മീയമാണ്. അപ്പൊ ആത്മീയവും ഭൗതികവും എങ്ങനെ തിരിച്ചറിയുമെന്ന് മനസ്സിലായില്ലേ? ഭൗതികമായ ഏത് വസ്തു ആകട്ടെ അത് ഭഗവത് സേവനത്തിന് ഉപയോഗിച്ചാൽ ആത്മീയമായി. എന്നാൽ ആ ഭൗതിക വസ്തു നമ്മളുടെ സ്വന്തം ഇന്ദ്രിയത്തിനാണ് ഉപയോഗിക്കുന്നതെങ്കിൽ അത് ഭൗതികമാണ്. അപ്പൊ ആ ഉപയോഗിക്കുന്ന രീതി അനുസരിച്ചാണ് ഭൗതികമാണോ ആത്മീയമാണോ എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നരാധമന്മാർ എന്ന് പറഞ്ഞാൽ മനുഷ്യരിൽ തന്നെ വളരെ താഴ്ന്നു കിടക്കുന്ന ആൾക്കാർ. അവർക്ക് ഇത്രയൊക്കെ ഫെസിലിറ്റീസ് പ്രകൃതി കൊടുത്താലും അവർ അത് ഉപയോഗിക്കുന്നില്ല. എല്ലാരും ഇന്ദ്രിയ സംതൃപ്തിയുടെ പുറകെ പോവുകയാണ്. ഇപ്പൊ കൃഷ്ണാവബോധത്തില് നമ്മളെല്ലാം നിർത്തുവാണോ? ഇല്ല, ഞാൻ കാർ ഉപയോഗിക്കില്ല, ഞാൻ എയറോപ്ലെയിൻ ഉപയോഗിക്കില്ല, അതൊക്കെ ഭൗതികമായിട്ടുള്ളതാണ്. നമ്മൾ ഒന്നും നിർത്തുന്നില്ല. നമ്മളെല്ലാം എന്താണ്? നമ്മൾ ഭഗവത് സേവനത്തിന് വേണ്ടി ഉപയോഗിക്കുന്നു. നമ്മളുടെ ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടി ഉപയോഗിക്കുന്നില്ല, നമ്മൾ ഭഗവാന് വേണ്ടി ഉപയോഗിക്കുന്നു. അങ്ങനെ നമ്മളുടെ ഇന്ദ്രിയങ്ങളെ ശുദ്ധീകരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ നമ്മളുടെ നാവിനെ നിയന്ത്രിക്കാൻ പ്രസാദം കഴിച്ചു, നമ്മൾ നമ്മളുടെ ഇന്ദ്രിയത്തെ ശുദ്ധീകരിക്കുന്നു. അപ്പൊ കൂടുതൽ വിദ്യ നമ്മൾ മനസ്സിലാക്കുക. അപ്പോ ഭൗതികമായിട്ടുള്ള ഈ അസുഖങ്ങൾ, ഭൗതികമായിട്ടുള്ള ഈ പ്രശ്നങ്ങളെല്ലാം നമ്മൾ അതിൽ നിന്ന് അത് മാറ്റാൻ സാധിക്കും. മരണത്തിന്റെ കൈകളിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാം. അത് പറയുമ്പോ അപ്പൊ ഞാൻ മരിക്കാതെ ഇവിടെ തന്നെ നിൽക്കുമെന്നാണോ അർത്ഥം? അല്ല, നമുക്ക് ഈ ശരീരം നഷ്ടപ്പെടും, പക്ഷേ നമ്മൾ എവിടെ പോവും? പിന്നെ ഒരു ജനിക്കാനായിട്ട് അവസരം വരില്ല. നമ്മൾ ഭഗവാന്റെ ധാമത്തിൽ പോയ യത്കത്വാൻ അനിവർത്തന്തേ തദ്ധാമ പരമം മമ, എന്റെ ധാമത്തിൽ വന്നാൽ പിന്നെ ഒരിക്കലും തിരിച്ചു വരേണ്ടി വരില്ല. അതുകൊണ്ട് നമ്മളുടെ ഇന്ദ്രിയങ്ങളെല്ലാം ആധ്യാത്മികമായിട്ടുള്ള രീതിയിൽ ഉപയോഗിക്കുക. അംബരീഷ രാജാവ് എങ്ങനെയാണ് ഉപയോഗിച്ചത്? ആ ശ്ലോകം ആർക്കെങ്കിലും പറയാമോ? അംബരീഷ രാജാവ് തന്റെ ഇന്ദ്രിയങ്ങളെ, തന്റെ ശരീരം മൊത്തവും ഭഗവത് സേവനത്തിൽ ഉപയോഗിച്ചു. സവേമന കൃഷ്ണ പാദാരവിന്ദയോ വാചാംസി വൈകുണ്ഠ ഗുണാനുവർണ്ണനെ കരോഹരിർമന്ദിരമാർജനാദിച്ചു ശ്രുതിം ചകാരാച്യുത സത്കഥോധേ. എന്താണ് പറഞ്ഞത് ഈ ശ്ലോകത്തില്? ഹരേ കൃഷ്ണ, അൺമ്യൂട്ട് ചെയ്ത് പറഞ്ഞോളൂ. ഹരേ കൃഷ്ണ. പറഞ്ഞോളൂ. അംബരീഷ് മഹാരാജാവ് തന്റെ നാവ് ഭഗവാന്റെ നാമം ഉച്ചരിക്കുന്നതിന് വേണ്ടിയിട്ടും നാമജപത്തിന് വേണ്ടിയിട്ട്, കാല് ക്ഷേത്രം ഭഗവാന്റെ വാസസ്ഥലം വൃത്തിയാക്കുന്നതിന് വേണ്ടിയിട്ട്, ചെവി അദ്ദേഹത്തെ ഭഗവാന്റെ ശ്രുതിയോ കീർത്തനങ്ങൾ കേൾക്കുന്ന, അങ്ങനെ ശരീരത്തിന്റെ എല്ലാ ഭാഗവും ഭഗവാന്റെ കാര്യത്തിന് വേണ്ടിയിട്ട്, ഭഗവത് സേവനത്തിന് വേണ്ടിയിട്ട് ഉപയോഗിച്ചിരുന്നു. ഹരി ബോൾ. ഹരേ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. മാതാജി ശ്ലോകം പറയണോ മാതാജി? മാതാജി ശ്ലോകം അറിയാമോ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കേൾക്കുന്നുണ്ടോ മാതാജി? പറയണോ? പറഞ്ഞോളൂ മാതാജി. സവൈമന കൃഷ്ണ പാദാരവിന്ദയോർ വജാംസി വൈകുണ്ഠ ഗുണാനുവർണ്ണനെ കരോഹരേർ മന്ദിരമാർജനാദിഷു ശ്രുതിം ചകാരാച്യുത സൽക്കഥോദയേ മുകുന്ദലിംഗാലയ ദർശനേ ദൃശൗ തൽഭൃത്യഗാത്ര സ്പർശംഗ സംഗമം ഘ്രാണം ച തത്പാദ സരോജ സൗരഭേ ശ്രീമത് തുളസ്യ രസനാം തദർപ്പിതേ. പാദൗ ഹരേ ക്ഷേത്ര പദാനുസർപ്പണേ ശിരോഹിർഷീകേശ പദാഭി വന്ദനെ കാമം ച ദാസ്യേനതു കാമകാമ്യ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അർത്ഥം പറയണോ? ഇല്ല, കുഴപ്പമില്ല. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അത് മാതാജി പറഞ്ഞിരുന്നു. ഓക്കെ, എല്ലാവർക്കും അറിയാൻ തോന്നുന്നു. അപ്പൊ ആ ശ്ലോകം നമ്മൾ പഠിക്കുന്നത് വളരെ നല്ലതായിരിക്കും. അതിലെല്ലാ കാര്യങ്ങളും അല്ലെ, നമ്മളെ കണ്ണ്, മൂക്ക്, നാവ്, ചെവി, കൈകൾ, കാലുകൾ, നമ്മുടെ തല, എല്ലാം, ത്വക്ക്, എല്ലാം ഭഗവാന്റെ സേവനത്തിന് വേണ്ടി ഉപയോഗിക്കുന്നത് എങ്ങനെയെന്ന് അംബരീഷ് രാജാവ് നമുക്ക് പറഞ്ഞു തരുന്നു.
അപ്പോ നമ്മളൊരു ലൈഫ് ബാലൻസ് ചെയ്ത് കൊണ്ടുപോവുക, എല്ലാത്തിലും ഒരു നിയന്ത്രണം വെക്കുക. നിയന്ത്രണം എന്ന് പറയുന്നത് എന്താണ്? യമനിയമങ്ങൾ പാലിക്കുക, വേദങ്ങളിൽ പറഞ്ഞ പോലെ എന്താണ് നമ്മുടെ ഇന്ദ്രിയങ്ങളെയൊക്കെ നിയന്ത്രിക്കുക. അപ്പൊ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുമ്പോൾ തന്നെ നമുക്ക് എന്ത് സമാധാനം കിട്ടും. അനിയന്ത്രിതമായിട്ട് ഇന്ദ്രിയങ്ങൾ ഉപയോഗിക്കുന്നവർക്കാണ് ഇങ്ങനെ ഒരുപാട് സ്ട്രെസ് വരുന്നതും ഫ്രസ്ട്രേഷൻ വരുന്നതും എല്ലാം അവർക്കാണ്. നമ്മളുടെ ജീവിതം ഇപ്പം എന്ത് സമാധാനം, കാരണം നമ്മൾ തെറ്റുകൾ ചെയ്യുന്നില്ല. തെറ്റുകൾ ചെയ്യുമ്പോഴാണ് ആ സമയത്തൊരു സുഖം കിട്ടും. ഈ ബാക്കിയുള്ള ആൾക്കാര് അനിയന്ത്രിതമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടി എന്തും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ഒരു സുഖം ആസ്വദിക്കും. പക്ഷെ അതിന്റെ ഫലം വരുമ്പോ കുറച്ച് കഴിയുമ്പോഴാണ് അത് കാരണം അവർക്ക് സ്ട്രെസ്സും ഫ്രസ്ട്രേഷനും എല്ലാം വരുന്നത്. അപ്പൊ നമ്മുടെ ജീവിതത്തിനെ എങ്ങനെയാണോ നമ്മൾ കറിയിൽ കറക്റ്റ് ഉപ്പിട്ടാലേ ടേസ്റ്റ് വരും, അല്ലെ? ഉപ്പ് വേണം, ഉപ്പില്ലെങ്കിലും ടേസ്റ്റ് ഇല്ല, ഉപ്പ് കൂടിപ്പോയാലും ടേസ്റ്റ് ഇല്ല. അതുപോലെ നമ്മുടെ ജീവിതത്തിൽ വിദ്യയും അവിദ്യയും ബാലൻസ് ചെയ്ത് കൊണ്ടുപോകണം. അവിദ്യേനെ ബാലൻസ് ചെയ്ത് കൊണ്ടുപോവുക. വിദ്യ നമ്മൾ ഒരുപാട് വിദ്യ ആയിക്കോട്ടെ, വിദ്യക്ക് റെസ്ട്രിക്ഷൻ ഇല്ല. ആത്മീയമായിട്ടുള്ള ജ്ഞാനം ഒരുപാട് എടുക്കുക. അവിദ്യേനെ നമ്മൾ ബാലൻസ് ചെയ്ത് ജീവിതത്തിൽ കൊണ്ടുപോവുക. ഇതുപോലെ യമനിയമങ്ങൾ പാലിച്ച് നിയന്ത്രിക്കുക. ഭഗവാൻ ഒരിക്കലും നമ്മളുടെ കടമകൾ ചെയ്യരുതെന്നല്ല പറഞ്ഞത്. ഭഗവാൻ ഭഗവത്ഗീത ആർക്കാണ്? അർജുനൻ ഉപദേശിച്ചു കൊടുത്തു. അർജുനൻ ഒരു സന്യാസിയല്ല, ഒരു യോദ്ധാവാണ്. കുടുംബവും എല്ലാം ഉള്ള ഡ്യൂട്ടിക്ക് നിൽക്കുകയാണ്, യുദ്ധം ചെയ്യാൻ നിൽക്കുന്നതാണ്. ആ അദ്ദേഹത്തിനാണ് ഭഗവത്ഗീത പറഞ്ഞു കൊടുത്തത്. അതില് പറയുന്നുണ്ട്, 2-ാമത്തെ അധ്യായത്തിൽ പറയുന്നുണ്ട്, നമുക്ക് സ്വാധർമ്മയുണ്ട്, നിത്യധർമ്മയുണ്ട്. നിത്യധർമ്മം, നമ്മളുടെ നിത്യധർമ്മം എന്ന് പറഞ്ഞാൽ നമ്മൾ ആത്മാവിന്റെ നിത്യധർമ്മം എന്താണ്? നമ്മൾ ഭഗവാന്റെ അംശമാണ്, ഭഗവാന്റെ സേവകരാണ്. ഭഗവാന് ആ ധാമത്തിൽ നമുക്ക് തിരിച്ചു പോകണം. നമ്മളും ഭഗവാനുമായിട്ടുള്ള ബന്ധം മനസ്സിലാക്കി ഭഗവാന്റെ അംശമാണ്, ഭഗവാന്റെ സേവനാണെന്ന് മനസ്സിലാക്കുക എന്നുള്ളതാണ് നിത്യധർമ്മം. സ്വാധർമ്മം എന്താണ്? ഈ ശരീരത്തിൽ നമ്മൾ ചെയ്യേണ്ട ചില ബാധ്യതകൾ, നമ്മളുടെ റെസ്പോൺസിബിലിറ്റീസ് ഉണ്ട്, നമ്മളുടെ ഡ്യൂട്ടീസ്, അതാണ് സ്വാധർമ്മം. അതും നമ്മൾ ചെയ്യണം. അപ്പൊ അർജുന, നിന്റെ കർത്തവ്യമാണ് യുദ്ധം ചെയ്യുക, അത് നീ ചെയ്യണം. അല്ലാതെ അർജുനന്റെ അടുത്ത് എല്ലാം ഉപേക്ഷിച്ച് കാട്ടിൽ പോയി തപസ് ചെയ്യുകയോ ആധ്യാത്മികമായിട്ട് പോകാനല്ല പറഞ്ഞത്. അപ്പൊ ജീവിതത്തിൽ എന്താണ് സക്സസ് ആവുക, വിജയം എന്ന് പറഞ്ഞാൽ ഇത് രണ്ടും, സ്വാധർമ്മവും നിത്യധർമ്മവും ഒന്നിച്ചു കൊണ്ടുപോകുമ്പോഴാണ്. ഒരു ട്രെയിൻ 2 പാദത്തിൽ കൂടെയാണ് പോകുന്നത്. അതുപോലെ നമ്മളുടെ ജീവിതവും ഈ സ്വാധർമ്മം നിത്യധർമ്മവും ഒരുപോലെ കൊണ്ടുപോവുക. അതാണ് നമ്മൾ ദാനം പ്രാക്ടീസ് ചെയ്യുന്നു, ഏകാദശി എടുക്കുന്നു. ഏകാദശി എടുക്കുമ്പോൾ നമ്മൾ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്നു. അപ്പൊ നമ്മൾ കൂടുതൽ സമ്പാദിക്കുന്നു, അത്യാഹാരം അതിന് മാറ്റാനായിട്ട് നമ്മൾ ദാനങ്ങൾ ചെയ്യുന്നു. ഇതെല്ലാം ഭക്തിക്ക് ആവശ്യമാണ്. നമ്മൾ ഈ ജന്മമരണ ചക്രത്തിൽ നിന്ന് രക്ഷ നേടാൻ ഇത് രണ്ടും ആവശ്യമാണ്. രണ്ടും ബാലൻസ് ചെയ്ത് കൊണ്ടുപോവാം. അപ്പൊ ഭക്തി എന്ന് പറയുമ്പോൾ കർമ്മം ജ്ഞാനം രണ്ടും കൂടെ വേണം ഭക്തി എന്ന് പറയുന്നത്. എന്താണ്? നമ്മുടെ ഭൗതികമായിട്ടുള്ള ഇന്ദ്രിയങ്ങളെല്ലാം ആധ്യാത്മിക കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുക. അപ്പൊ നമുക്ക് ഭക്തിയിൽ മുന്നേറുക എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ കാരുണ്യം. ഭഗവാൻ എപ്പോഴാണ് കരുണ തരുന്നത്? നമ്മളുടെ ഗുരു ചൈതന്യ മഹാപ്രഭു, മറ്റു വൈഷ്ണവന്മാരെല്ലാം നമ്മളിൽ സംപ്രീതരാകുമ്പോൾ. അപ്പൊ നമ്മൾ എങ്ങനെ അവരെ സംപ്രീതരാക്കാം? നമ്മൾ അവർക്ക് സേവനം ചെയ്യുക. അവർക്ക് വേണ്ട സേവനം എന്താണോ അത് സേവനം ചെയ്യുക. അവർ സന്തോഷിച്ചാൽ, വൈഷ്ണവന്മാര്, നമ്മളുടെ ഗുരുക്കന്മാരും ചൈതന്യ മഹാപ്രഭു സന്തോഷമായാൽ ഭഗവാന് തീർച്ചയായിട്ടും സന്തോഷവും. അങ്ങനെ നമുക്ക് ഭക്തിയിൽ മുന്നേറാൻ സാധിക്കും. അപ്പൊ ഇപ്പോ നമ്മളൊന്ന് തിരിഞ്ഞു നോക്കിയാൽ, പണ്ടത്തെ നമ്മളും ഇപ്പോഴത്തെ നമ്മളും നമ്മൾ തിരിഞ്ഞു നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും നമ്മളിപ്പോ എത്ര മാറിയിട്ടുണ്ട്. അതെല്ലാം ഭഗവാന്റെ കാരുണ്യമാണ്. ഭഗവാന്റെയും ഗുരുക്കന്മാരുടെയും എല്ലാ ഭക്തന്മാരുടെയും കാരുണ്യം കൊണ്ടാണ് നമുക്ക് ഭക്തിയിൽ മുന്നോട്ട് പോകാൻ കഴിയുന്നത്. ഇനിയും ഒരുപാട് നമുക്ക് മുന്നോട്ട് പോകേണ്ടതുണ്ട്. അപ്പൊ അതിനുവേണ്ടി കൂടുതൽ നാമം ജപിക്കുക, സേവനങ്ങൾ ചെയ്യുക, ഭക്തിയുത സേവനങ്ങൾ ചെയ്യുക. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് ഈ ഇതിലെ ചോദ്യങ്ങൾ നോക്കാം. ഹിരണ്യകശിപു എന്ന പേരിന്റെ അർത്ഥം എന്താണ്? ഹിരണ്യകശിപു നേരത്തെ
ഹിരണ്യം എന്ന് വെച്ചാൽ സ്വർണം, കശ്യപു എന്ന് വെച്ചാൽ മൃദുശയ്യ മെത്ത. മൃഗശയ്യ, മെത്ത, ഹിരണ്യ കശുപു. ഇപ്പൊ സ്വർണത്തോടും മെത്തയോടും, മെത്ത എന്ന് പറയുമ്പോ സ്ത്രീകളോടും പണത്തിനോടും ധനവും, അതെ, ഇതിനോടാണ് ഹിരണ്യകശിപുവിന് ആസക്തി. ഈ ഭൗതിക ലോകത്തിന്റെ ദുരിതങ്ങൾ എന്തിനെ അനുസ്മരിപ്പിക്കാൻ നേരിട്ടല്ലാതെ സഹായിക്കുന്നു? ഈ ദുരിതങ്ങളൊക്കെ വരുമ്പോ നമ്മൾ എന്താണ് ഓർമ്മിപ്പിക്കുന്നത്? ആധ്യാത്മികതയെ കുറിച്ച്. അതിന് കറക്റ്റ് ആയിട്ടൊരു വാക്കുണ്ട്, നമ്മൾ പറയുന്നുണ്ട്. ഈ എന്തുകൊണ്ടാണ് നമ്മൾ ഈ ദുരിതങ്ങൾ അനുഭവിക്കുന്നത്? കാരണം ജഡപദാർത്ഥങ്ങളോടുള്ള ആസക്തി. ജഡപദാർത്ഥങ്ങളുമായിട്ട് നമ്മൾ പൊരുത്തപ്പെടില്ല എന്ന് ഓർമ്മിപ്പിക്കുകയാണ്. ഒരിക്കലും നമുക്ക് ഇതല്ല നമ്മളുടെ സ്ഥലം എന്ന്. അതിവിടെ അതാണ് ഭൗതിക ലോകത്തിന്റെ ദുരിതങ്ങൾ ജഡപദാർത്ഥങ്ങളുമായുള്ള നമ്മുടെ പൊരുത്തമില്ലായ്മ അനുസ്മരിപ്പിക്കാൻ നേരിട്ടല്ലാതെ സഹായിക്കുന്നു. ജഡപദാർത്ഥങ്ങളുമായിട്ട് ഒരിക്കലും ആത്മാവിന് പൊരുത്തപ്പെടാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഈ ദുരിതങ്ങൾ വരുന്നത്. അപ്പൊ അത് മനസ്സിലാക്കുമ്പോ ബുദ്ധിയുള്ളവൻ എന്തുകൊണ്ട് എനിക്കിത് വരുന്നു എന്ന് അന്വേഷിച്ച് അവൻ ആധ്യാത്മികതയിലേക്ക് വരുന്നു. ഇതാണ് ഈ 3 ശ്ലോകങ്ങളാണ് വിദ്യയെ കുറിച്ച് ഇങ്ങനെ പറയുന്നത്. അപ്പൊ ഇത് മനസ്സിലായെന്ന് തോന്നുന്നു. ആദ്യത്തെ വിദ്യ 9ാമത്തെ ശ്ലോകത്തിൽ എന്താണ് പറയുന്നത്? വിദ്യയും അവിദ്യയും രണ്ടും അന്ധകാരത്തിലേക്ക് വരുത്തുന്നു എന്ന് പറയുന്നു. അപ്പൊ അവിടെ പറയുന്ന വിദ്യ എന്ന് പറഞ്ഞാൽ ഭൗതികമായിട്ടുള്ള പാണ്ഡിത്യവും കൂടാതെ തെറ്റായിട്ടുള്ള ആധ്യാത്മിക ജ്ഞാനവും, അത് രണ്ടും അന്ധകാരത്തിലേക്ക്. വിദ്യ അജ്ഞാനം, ഭൗതികമായിട്ടുള്ള ജ്ഞാനവും ഭൗതികമായിട്ടുള്ള അമിതമായ പാണ്ഡിത്യവും കൂടാതെ തെറ്റായിട്ടുള്ള ആധ്യാത്മിക ജ്ഞാനവും നമ്മളെ അന്ധകാരത്തിലേക്ക് നയിക്കും. അതാണ് 9ാമത്തെ ശ്ലോകത്തിൽ. 10ാമത്തെ ശ്ലോകത്തിൽ വിദ്യ എന്താണ്? രണ്ടും നമുക്ക് 2 ഫലങ്ങൾ തരുന്നു. അവിടെ പറയുന്ന വിദ്യ യഥാർത്ഥമായ ആധ്യാത്മിക ജ്ഞാനമാണ് വിദ്യ. നമ്മൾ 18 കാര്യങ്ങൾ പറഞ്ഞു. ഭഗവത്ഗീതയിൽ 13ാമത്തെ അധ്യായത്തിൽ ജ്ഞാനം എന്താണെന്ന് പറയുമ്പോൾ 18 കാര്യങ്ങൾ അവിടെ ഭഗവാൻ പറയുന്നുണ്ട്. ആ 18 കാര്യങ്ങളാണ് വിദ്യ. അതല്ലാതെ ബാക്കി എല്ലാം നമ്മള് അവിദ്യയാണ്. ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾ എല്ലാം അവിദ്യ. പക്ഷെ ഈ മന്ത്രത്തിൽ എന്താണ് പറയുന്നത്? ജനന മരണ ചക്രത്തിൽ നിന്ന് രക്ഷപ്പെടണമെങ്കിൽ രണ്ടും വേണം, വിദ്യയും വേണം അവിദ്യയും വേണം. അപ്പൊ നമ്മൾ എങ്ങനെയാണ് അത് രണ്ടും ബാലൻസ് ചെയ്ത് കൊണ്ടുപോവുക? നമുക്ക് ശരീരം ഉണ്ടെങ്കിലേ നമുക്ക് സാധന ചെയ്യാൻ പറ്റൂ. കൂടാതെ നമുക്ക് ജീവിതത്തിൽ നിലനിൽക്കണമെങ്കിൽ നമുക്ക് ഭൗതികമായിട്ടുള്ള ജ്ഞാനം വേണം. അപ്പൊ ഇതിനെ കൺട്രോൾ ചെയ്ത് ബാലൻസ് ചെയ്ത് എങ്ങനെ ഭൗതികമായിട്ടുള്ളതിനെ നമുക്ക് ആധ്യാത്മികമായി മാറ്റാമെന്ന് പഠിച്ച് ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുക. അപ്പൊ എന്ത് സംഭവിക്കും? നമുക്ക് ജനന മരണ ചക്രത്തിൽ നിന്ന് രക്ഷ നേടി നമുക്ക് മരണമില്ലാത്ത അവസ്ഥയിലേക്ക് പോകാൻ സാധിക്കും. ഭൗതികമായിട്ടുള്ളത് ഒന്നിനും നമുക്ക് അമരത്വം തരാൻ സാധിക്കില്ല. ആധ്യാത്മികമായിട്ടുള്ള കൃഷ്ണാവബോധത്തിന് മാത്രമേ നമ്മളെ അമരനാക്കാൻ സാധിക്കൂ. അമരനാക്കാൻ സാധിക്കുമെന്ന് നമ്മളിപ്പോ ഭൗതികമായിട്ടുള്ള വ്യക്തികളെ വിളിച്ചിട്ട് പറഞ്ഞാൽ അവര് ചോദിക്കും, അപ്പൊ നിങ്ങൾ മരിക്കില്ലേ? നിങ്ങൾ ഇവിടെ തന്നെ ജീവിച്ചിരിക്കുവോ? എന്താണ് നമ്മള് മനസ്സിലാക്കേണ്ടത്? അല്ല, എന്താണ് പറയേണ്ടത്? പക്ഷെ അവർക്കൊന്നും അങ്ങനെ പറഞ്ഞാൽ മനസ്സിലാവില്ല. അപ്പൊ നമ്മൾ എന്താണ് മനസ്സിലാക്കിയത്? അമരനാകുക എന്ന് പറഞ്ഞാൽ നമ്മൾ മരിക്കില്ലേ? മരിക്കും. ആത്മാവിന് വീണ്ടും പിന്നെ വേറൊരു ജന്മം ഉണ്ടാകുകയല്ലോ, ഭഗവാന്റെ ധാമത്തിലേക്ക് പോകും. ഭഗവാന്റെ ധാമത്തിലേക്ക് പോകും. അവിടത്തെ നമ്മളുടെ ഒറിജിനൽ, അതാണ് നമ്മളുടെ ഒറിജിനൽ ആയിട്ടുള്ള ശരീരം. നമ്മളുടെ ആ ശരീരം എടുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ മരണമില്ലാത്ത ആ ശരീരം കിട്ടിക്കഴിഞ്ഞു. ആ ശരീരത്തിന് മരണമില്ല. പക്ഷെ ഇപ്പൊ നമ്മൾ ഈ ജഡപദാർത്ഥമായിട്ട് ഇരിക്കുവാണ്. ഈ ജഡപദാർത്ഥമായിട്ട് ഇരിക്കുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ഈ ശരീരം വെടിഞ്ഞേ പറ്റൂ. പ്രഭുപാദരുടെ ആദ്യത്തെ ഒരു ബാക്ക് ടു ഗോഡ് ഹെഡ് എന്നുള്ള ഒരു മാഗസിൻ, ട്രാവൽ ടു അതർ പ്ലാനറ്റ്, മറ്റു പ്ലാനറ്റ്സിൽ എങ്ങനെ പോകാം എന്നുള്ള മാഗസിൻ ഉണ്ട്. അപ്പൊ നിങ്ങൾക്ക് പോകാം, പക്ഷെ ഈ ശരീരം വെച്ച് പറ്റില്ല. മരണശേഷം നമുക്ക് അവിടെ പോകാൻ സാധിക്കും. അതാണ് ഇവിടെ അർത്ഥമാകുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ. വാഞ്ച കൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യശ്ച പതിതാനാം വൈഷ്ണവേഭ്യോ നമഃ. അനന്തകോടി വൈഷ്ണവ ജയ്